വിശ്വാസികൾക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ വിശുദ്ധമായ റമളാനിൽ അല്ലാഹു റഹ്മത്തുകളെ കൊണ്ടും നരകമോചനം കൊണ്ടും അനുഗ്രഹിക്കുന്ന വിഭാഗത്തിൽ നമ്മെയും അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ മഹത്തായ മസ്ജിദിന് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മൺമറഞ്ഞുപോയ സ്വാലിഹ്യങ്ങളായ മുഅ്മിനീങ്ങൾ അല്ലാഹു അവരുടെ ഖബറിൽ പ്രകാശപൂരിതമാക്കിയിട്ട് അവരുടെ ഖബർ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള വിശ്വാസികളെ, വിശുദ്ധമായ റമദാനിലെ വളരെ പവിത്രമായ ഒരുപാട് സുദിനങ്ങൾ നമ്മിൽ നിന്നും കെടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ റഹ്മത്തിന്റെ പത്ത് നമ്മിൽ നിന്നും ദിവസങ്ങൾക്കകം അവസാനിക്കുകയാണ്. ധാരാളമായി റഹ്മത്തുകളെ ചോദിക്കുകയും റഹ്മത്തുകൾ നൽകപ്പെടുകയും ചെയ്യുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധ്യമാകണം. ഈ ഒരു അവസരത്തിൽ സച്ചരിതരുടെ പാത എന്ന നമ്മുടെ കഴിഞ്ഞുപോയ മുൻഗാമികളുടെ ജീവചരിതങ്ങളെ കുറിച്ചും അവരുടെ ജീവിത രീതികളെ കുറിച്ചും ഒരു ഹ്രസ്വ വിശകലനം നടത്തുക എന്നതാണ് എളിയവൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഭൂമിയിലൂടെ ഭൗമോപരിതലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നിങ്ങളുടെ മുൻഗാമികളായ ആളുകളുടെ ചരിത്രത്തെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. അവരുടെ ജീവിതം ഒരു കൊല്ലം കഴിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് ഉമർ തങ്ങൾ വന്നു. ഒരു കൊല്ലമായിട്ടും ഇന്ന് വരെ ഒരു കേസ് പോലും ഉമർ തങ്ങളുടെ അടുക്കൽ വന്നിട്ടില്ല. മദീനയിലെ ഭരണാധികാരിയുടെ അരികിലേക്ക്, മദീനയിലെ ഖാളിയുടെ അരികിലേക്ക് കേസ് വാദിക്കാൻ, തർക്കങ്ങൾ തീരുമാനമാക്കാൻ ഒരു കേസ് പോലും മഹാനായ ഉമർ തങ്ങളുടെ ചാരത്തേക്ക് വന്നില്ല, ഖാളിയുടെ അരികത്തേക്ക് വന്നില്ല. ഉമർ തങ്ങൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടും ഒരു കേസും വരാതെ, ഒരു കോടതിക്ക് മുമ്പിൽ ഒരു പരാതിയും ബോധിപ്പിക്കപ്പെടാതെ വന്നപ്പോ നേരെ ചെന്നു ഖലീഫ അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് ചെന്നു. അബൂബക്കർ തങ്ങളോട് ഉമർ തങ്ങൾ പറയുകയാണ്, ഞാൻ ഈ പണി നിർത്തുകയാണ്, ഞാൻ കാലിപ്പണി അവസാനിപ്പിക്കുകയാണ്, ഞാൻ ഇനി കാലിപ്പണി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അത്ഭുതത്തോട് കൂടി ഉമർ തങ്ങളോട് ചോദിക്കുകയാണ്, അമിൻ മശഖത്തിൽ ഖലാഇ തത്ലബുൽ ഇഫാഉ യാ ഉമർ, അമിൻ മശഖത്തിൽ ഖലാഇ, ഈ കാലിപ്പണി, ഈ വിധികർത്താവിന്റെ പണി നിങ്ങൾക്ക് പ്രയാസമായത് കൊണ്ടാണോ നിങ്ങൾ രാജിവെക്കുന്നത്? നിങ്ങൾ രാജിവെക്കുന്നത് പ്രയാസമായത് കൊണ്ടാണോ? അള്ളാഹിന്റെ ഡ്യൂട്ടി പ്രയാസമായത് കൊണ്ടാണോ? ഉമർ തങ്ങൾ പറഞ്ഞു, അല്ല, യാ ഖലീഫത്തൽ മുസ്ലിമീൻ വലാകിന്നല്ലാ ഹാജത ലി അൻ ഖൗമി മുഅ്മിനീൻ,
ഒരു മുഅ്മിനും എന്റെ അടുക്കൽ വരുന്നില്ല, ഒരാൾ പോലും എന്റെ അടുക്കൽ പരാതിയുമായിട്ട് വരുന്നില്ല. ഓരോരുത്തർക്കും അവർ എങ്ങനെ ജീവിക്കണമെന്ന് അവർ പഠിച്ചിട്ടുണ്ട്. എല്ലാവരും ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ്, എല്ലാവരും ഹദീസ് അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. എല്ലാവരും അവരവരുടെ കൽപ്പനകൾ അവർ നിർവഹിക്കുന്നുണ്ട്. തന്റെ കൂട്ടുകാരന് വേണ്ടി തനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യത്തെക്കാൾ കൂടുതൽ തന്റെ കൂട്ടുകാരന്റെ കാര്യമാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. തന്റെ കൂട്ടുകാരന് വേണ്ടിയാണ് സമയം മാറ്റിവെക്കുന്നത്, തനിക്ക് വേണ്ടിയല്ല. എല്ലാ മുഅ്മിനീങ്ങളും പരസ്പരം ഐക്യത്തിലാണ്, പരസ്പരം സഹോദര്യത്തിലാണ്, പരസ്പരം സഹവർത്തിത്വത്തിലാണ്. ഒരു കൊല്ലമായിട്ട് പോലും മദീനയിൽ ജീവിക്കുന്ന വിശ്വാസികൾക്കിടയിൽ ഒരു തർക്കം പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഖമാഇമ പണി അവസാനിപ്പിക്കുകയാണെന്ന് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്. ഇസ്ലാമിന്റെ ഭരണ ഇസ്ലാമിന്റെ ഖിലാഫത്ത് വന്നപ്പോ വളരെ മനോഹരമായ രീതിയിൽ ഇസ്ലാമിന്റെ ഭരണം വന്നു. മുഅ്മിനീങ്ങൾ മുഴുവനും ഈമാനോടുകൂടി ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ്, ഹദീസ് അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോ അവർക്കിടയിൽ ഒരു പരാതി പോലും ഉണ്ടാകുന്നില്ല, ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. എന്തിലേറെ പറയണം, ഒരു രോഗം പോലും മദീനക്കാർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ്. ആ കാലഘട്ടത്തിൽ മദീനക്കാർക്ക് ഒരു രോഗം പോലും ഉണ്ടായിരുന്നില്ല. മദീനയിലെ ആളുകളുടെ രോഗങ്ങളെ കുറിച്ച് പഠിക്കാൻ, അവരുടെ ആരോഗ്യത്തിന്റെ രഹസ്യത്തെ കുറിച്ച് പഠിക്കാൻ അന്നകലെ റോമിൽ നിന്നും അന്നകലെ പേർഷ്യയിൽ നിന്നും ആളുകൾ വന്നു. രാജാക്കന്മാര് പറഞ്ഞയച്ചു, ഭരണാധികാരികൾ. എന്താണ് മദീനക്കാരായ ആളുകളുടെ പ്രത്യേകത എന്ന് പഠിക്കാൻ വേണ്ടി അവർ വന്നു. മദീനക്കാരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ജീവിതത്തിന്റെ രഹസ്യം, എന്താണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പോളിസി, എന്താണ് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം, എന്താണ്? അവർ പറഞ്ഞു, നഈശു ബിൽ ഖുർആനി വസുന്ന, നഈശു ബിൽ ഖുർആനി വസുന്ന. ഞങ്ങളുടെ പോളിസി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരേ ലക്ഷ്യം, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരേ മാർഗദർശി, നഈശു ബിൽ ഖുർആനി വസുന്ന. ഞങ്ങൾ ഖുർആന് കൊണ്ടും സുന്നത്ത് അനുസരിച്ചും ജീവിക്കുന്നവരാണ്. ഖുർആനിന്റെയും സുന്നത്തിന്റെയും കൽപ്പനകൾക്ക് അപ്പുറത്തേക്ക് പോകുന്നത് ഞങ്ങളുടെ ശീലമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല, ഞങ്ങൾക്കൊരു പരിഭവുമില്ല, ഞങ്ങൾക്കൊരു അസുഖവുമില്ല. എല്ലാ പടച്ചവന്റെ പ്രീതി അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെന്ന്. അതാണല്ലോ അല്ലാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാകണമെങ്കിൽ രോഗമില്ലാതിരിക്കുക എന്നത് പടച്ചവന്റെ റഹ്മത്താണ്. എവിടെയാ റഹ്മത്ത് ഉണ്ടാകുന്നത്? അല്ലാഹുവിന്റെ സ്വാലിഹീങ്ങൾ ഉണ്ടാകുമ്പോഴാണ്, സ്വലാഹിന്റെ അഹ്ലികാരുണ്ടാകുമ്പോൾ മാത്രമാണ് റഹ്മത്ത് ഉണ്ടാവുക. സ്വാലിഹിങ്ങൾ എവിടെയുണ്ടോ അവിടെ റഹ്മത്ത് ഉണ്ടാകും. അവർക്ക് രോഗങ്ങൾ ഉണ്ടാകൂല, അവർക്ക് അസുഖങ്ങൾ ഉണ്ടാകൂല, പ്രയാസങ്ങൾ ഉണ്ടാകൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴാണ് മക്കയിലെ അല്ലമീൻ എന്ന സ്ഥാനപ്പേര് കൊണ്ട് ജനങ്ങൾ മുഴുവനും ആദരവോടുകൂടി വിളിച്ചു വന്നപ്പോഴാണ് എല്ലാവരും അല്ലമീൻ എന്ന പേര് വിളിക്കാൻ തുടങ്ങി. ആ സമയത്താണ് അന്ന് മക്കയിലെ ഒരു വിഭാഗം ഗോത്രക്കാർ, സഅദിയ ഗോത്രക്കാർ, ആ ഗോത്രക്കാരായ ആളുകൾക്ക് വലിയ കെടുതിയാണ്, ക്ഷാമമാണ്. അവർക്ക് ഭക്ഷണങ്ങളില്ല, അവർക്ക് മഴയില്ല, അവരുടെ മരങ്ങളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അവർ ചെയ്ത പണി എന്താണെന്നറിയോ? അവർക്ക് മഴ ലഭിക്കാൻ വേണ്ടി, അവർക്ക് കായ്കനികൾ ഉണ്ടാകാൻ വേണ്ടി അവർ ആ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല സത്യസന്ധനായ അല്ലമീനായ കുഞ്ഞു ബാലനായ ഹബീബുന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു കൊണ്ടുവന്നു. മുത്തുനബിയെ കൊണ്ടുവന്നിട്ട് ആ മരങ്ങളെ പിടിച്ചിട്ട്, കരിഞ്ഞുടങ്ങിയ മരങ്ങളെ പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. നബുവത്തിന്റെ പ്രകാശമുള്ള പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തപ്പോ ആ സാദിയ ഗോത്രക്കാർക്ക് മുഴുവനും സമ്പൽ സമൃദ്ധമായ ആഹാരങ്ങൾ ലഭിച്ചു. വലിയ കഷ്ടപ്പാടിലായിരുന്നു സ്ത്രീകൾ അവരുടെ മുലപ്പാല് വിറ്റിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അത്ര വലിയ കഷ്ടപ്പാടുള്ള സമയത്താണ് അല്ലാഹുവിന്റെ റസൂല് കുഞ്ഞായിരിക്കുമ്പോ അവിടെ ചെന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്തപ്പോ ആ ദുആയിന്റെ ഫലമായി അല്ലാഹു അവർക്ക് റഹ്മത്ത് കൊടുക്കുകയാണ്, മഴ നൽകുകയാണ്. മറിയം ബീവിയുടെ ചരിതം വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ ആളുകൾ മുഴുവനും നാട്ടിൽ നിന്നും മാറ്റിയോടിച്ചു. മറിയം ബീവിയുടെ ചാരിത്ര ശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് നാട്ടിൽ നിന്നും പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയച്ചിട്ട് മറിയം ബീവി റളിയല്ലാഹു അൻഹ ഏകാന്തയായിക്കൊണ്ട് ഒരു വനത്തിൽ കരിഞ്ഞുടങ്ങിയ മരത്തിൽ മരം ചാരിയിരിക്കുകയാണ്. ഒരു കരിഞ്ഞുടങ്ങിയ മരത്തിന്റെ ചായിരിക്കുന്നു മറിയം ബീവി റളിയല്ലാഹു അൻഹ.
ആ മറിയം ബീവിക്ക് കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല, കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിരുന്നില്ല. ഉദരത്തിലാണെങ്കിലോ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഗർഭം ചുമന്നിട്ടുണ്ട്. ആ ഈസാ നബിയെ ഗർഭം ധരിച്ചുകൊണ്ട് ആ ക്ഷീണിച്ച വശയായിക്കൊണ്ട് ഒരു കരിഞ്ഞുണങ്ങി ഈത്തപ്പന മരവും ചാരിയിരിക്കുകയാണ് മറിയം ബീവി. ആ സമയത്ത് പടച്ചവരോട് കരളൊഴുകിക്കൊണ്ട് ദുആ ചെയ്തു, കരഞ്ഞു പറഞ്ഞു. ആ സമയത്ത് അല്ലാഹുവിന്റെ കൽപ്പന വരികയാണ്, അല്ലാഹുവിന്റെ ഇൽഹാം സന്ദേശം വരുന്നു. ഖുർആൻ പറയുന്നുണ്ടതെ കുറിച്ച് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ് മറിയം ബീവിയോട് അല്ല പറഞ്ഞതെന്താ, ഈ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ആ മരമുണ്ടല്ലോ, ആ ഈ തപ്പന മരം നിങ്ങളൊന്ന് പിടിച്ചു കുളിക്കണം, അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല സമൃദ്ധമായ പഴങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നൽകും, ആ മരത്തിൽ നിന്നും ലഭിക്കുമെന്ന് പറഞ്ഞു. ക്ഷീണിച്ച വശയായിക്കൊണ്ട് പട്ടിണിയും ദാരിദ്ര്യവുമായി കഴിയുന്ന ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ ക്ഷീണിച്ചു പോയ മറിയം ബീവി ആ കരിഞ്ഞുണങ്ങിയ മരത്തെ പിടിച്ച് കുളിക്കേണ്ട താമസം, അതിൽ നിന്നും മനോഹരമായി ഈത്തപ്പഴങ്ങൾ ഇങ്ങനെ ഉതിർന്നു വീഴാൻ തുടങ്ങി. കരിഞ്ഞുണങ്ങിയ മരമാണ്, ഇലകൾ പോലുമില്ല, ചില്ലകൾ ഉണങ്ങി പോയിട്ടുണ്ട്. പക്ഷേ അല്ലാഹു കൊടുത്തുപോയി, അല്ലാഹുവിന്റെ റഹ്മത്ത് കൊടുത്തതുകൊണ്ട് കൊണ്ടാ ആ മറിയം ബീവിയുടെ ചാരിത്ര വിശുദ്ധി കൊണ്ടാണ് ആ മറിയം ബീവിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് അല്ലത്തി അഹ്സനത് ഫർജഹ, ചാരിത്ര ശുദ്ധിയുള്ള സദ്വൃദ്ധയായ വനിത എന്ന് വിശുദ്ധമായ ഖുർആൻ വാഴ്ത്തി പറഞ്ഞ സ്ത്രീയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ. അല്ലാഹുവിന്റെ അല്ലാഹുക്ക് ഇഷ്ടമുള്ള സ്വാലിഹീങ്ങൾ എവിടെയുണ്ടോ അവിടെയാണ് റഹ്മത്തുകൾ അവതരിക്കപ്പെടുന്നതെന്ന് ചരിത്രം സാക്ഷിയാണ്. ആ സ്വാലിഹീങ്ങളുടെ ജീവിതമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്രകൾ എന്തായിരുന്നു? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് മുഅ്മിനീങ്ങളുടെ അടയാളത്തെ കുറിച്ച്, ഉമ്മിനീങ്ങളുടെ ഏറ്റവും വലിയ അടയാളത്തെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഉമ്മിനീങ്ങളുടെ ഏറ്റവും വലിയ അടയാളം എന്താണ്? ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, പടച്ചവനെ കുറിച്ച് അവരുടെ മുമ്പിൽ പറഞ്ഞാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കിടകിടാ വിറക്കാൻ തുടങ്ങും, അവർക്ക് പിന്നെ മനസ്സിൽ ബേജാറാണ്. അല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞ, അല്ലാന്റെ നരകത്തെ കുറിച്ച് പറഞ്ഞ, അല്ലാന്റെ അദാബിനെ കുറിച്ച് പറഞ്ഞ അവരുടെ ഹൃദയങ്ങൾ വിടക്കാൻ തുടങ്ങും. നാളെ ഹൃദയങ്ങളൊക്കെ മരിച്ചു പോകുന്ന ഒരു ദിനം വരാനുണ്ട്, കണ്ണുകളൊക്കെ കീഴ്മേൽ മറിയുന്ന ഒരു ദിനം വരാനുണ്ട്, തന്റെ കർമ്മങ്ങൾ മാത്രം കയ്യിൽ ബാക്കിയായി ശേഷിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന ബോധം വരുമ്പോ, മുൻകഴിഞ്ഞു പോയ കുഞ്ഞുങ്ങളായ ആളുകളൊക്കെ ആ ഒരു ബോധം വരുമ്പോഴാ, പടച്ചവനെ കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോഴാണ്, അവിടെ ഹൃദയത്തിൽ അമ്മാനെ കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോ, അവർ ഹൃദയം വിറച്ചു പോകും, അവർ കരഞ്ഞു പോകുമായിരുന്നു. അതല്ലേ ഭാരതന്മാരാകുന്ന ആലിമീങ്ങളുടെ ചരിത്രം നിങ്ങൾ പറഞ്ഞു നോക്കൂ. മഹാനായ റബീഅ ഇബ്നു ഹൈതം റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിന് ശേഷം ജീവിച്ച മഹാനായ താബിഈയാണ്. ആ റബീഅ ഇബ്നു ഹൈതം റളിയല്ലാഹു അൻഹു തന്റെ എല്ലാ സമയത്തും കണ്ണ് താഴേക്ക് നോക്കിയിട്ട് നടന്നിരുന്ന മഹാനാണ്. പുറത്തേക്ക് നോക്കിയാൽ ഹറാമുകളെ കാണുമോ എന്ന് ഭയന്നിട്ട് താഴേക്ക് മാത്രം നോക്കുമായിരുന്നു ആ മഹാൻ. തനിക്ക് വേണ്ടി കബർ കുഴിച്ചു വെച്ചിട്ട് ആ കബറിൽ കിടന്നുകൊണ്ട് മരണത്തെ ഓർത്ത മഹാനാ റബീഅ ഇബ്നു ഹൈതം. ആ റബീഅ ഇബ്നു ഹൈതം റളിയല്ലാഹു അൻഹു ഒരു ദിവസം കിടന്നുറങ്ങുമ്പോ ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുകയാണ്. ഉറക്കത്തിൽ വന്നുകൊണ്ട് ചോദിക്കുന്നു, നാളെ നിങ്ങൾക്ക് സ്വർഗത്തിൽ വെച്ചുകൊണ്ട് നിങ്ങളെ കല്യാണം കഴിക്കുന്ന, നിങ്ങളെ വിവാഹം കഴിക്കുന്ന മഹദിയെ നിങ്ങൾക്ക് കാണണോ? റബീഅ തങ്ങളോട് സ്വപ്നത്തിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്. റബീഅ തങ്ങളെ കാണാൻ വേണ്ടി സന്തോഷത്തോടുകൂടി പറഞ്ഞു, എനിക്ക് കാണണം, നാളെ സ്വർഗത്തില് എന്റെ ഹൂറി ആരാണെന്ന് എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അവർക്ക് കാണിച്ചു കൊടുത്തു. അന്നകര മിസ്ര എന്ന് പറയുന്ന രാജ്യത്ത് മിസ്രിൽ ആണിനെ വെച്ചുകൊണ്ട് ജീവിക്കുന്ന മൈമൂനത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹാ ആ മൈമൂന ബീവിയെ കാണിച്ചു കൊടുക്കുന്നു. ഉറക്കത്തിൽ എഴുന്നേറ്റു റബീഅ ഇബ്നു ഹൈസം. നേരെ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ പ്രഭാതത്തിൽ തന്നെ മിസ്ര ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. മിസ്രിലേക്ക് യാത്ര പോയി. മിസ്രിലേക്ക് പോയി ഒരുപാട് ദൂരങ്ങൾ കടന്ന് താണ്ടി ചെന്നിട്ട് വേണം മിസ്രിലെത്താൻ. അവിടെ മിസ്രിൽ ചെന്നു. റബീഅ ഇബ്നു ഹൈസം നാട്ടുകാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ മൈമൂന എന്ന് പറയുന്ന ഒരു
സ്ത്രീ അറിയുമോ? ആടിനെ മേയ്ക്കുന്ന മൈമൂന എന്ന സ്ത്രീ അറിയുമോ? ആളുകൾ പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന പോലെ ഒരു നല്ല മൈമൂനെ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ കാണുന്ന മലക്കുമുകളിൽ, ആ കാണുന്ന മലയുടെ മുകളിൽ ആടിനെ മേയ്ക്കുന്ന ഭ്രാന്തിയായ ഒരു മൈമൂന എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്. ആ പെണ്ണിനെ മാത്രമേ ഞങ്ങൾക്കറിയൂ എന്ന് പറഞ്ഞു. അതേ എനിക്ക് അവരെയാണ് കാണേണ്ടത്. മഹാനായ മലമുകളിലേക്ക് ചെന്നു, മലമുകളിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. മൈമൂന ബീവി റളിയല്ലാഹു അൻഹ ഒരു ഭാഗത്ത് നമസ്കരിക്കുകയാണ്, മറുഭാഗത്ത് മൈമൂന ബീവിയുടെ ആടുകൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആടുകൾ നോക്കുന്നതാരാണ്? ആടുകൾക്ക് സംരക്ഷണം നൽകുന്നതാരാണ്? ആടുകളെ കാത്തുകൊണ്ടിരിക്കുന്നത് ചെന്നായകളാണ്. ആടുകളെ കാക്കുന്ന ചെന്നായകൾ, ആടിനെ കാക്കുന്ന ചെന്നായകൾ മൈമൂന ബീവി നമസ്കാരത്തിലാണ്. നിസ്കാരം കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് പ്രഭേദങ്ങൾ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. തിരിഞ്ഞിരുന്നിട്ട് മൈമൂന ബീവി വഅലൈക്കും അസ്സലാം യാ റബീ, റബീ എന്നവരുടെ പേര് പറഞ്ഞുകൊണ്ട് സലാം മടക്കി. ഇന്ന് വരെ മുമ്പ് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല, ഊരും പേരും അറിയില്ല. എവിടുന്നാ പേര് ലഭിച്ചത്? മഹാനായ റബീഅ തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ എന്റെ പേര് മനസ്സിലായി? റബീഅ ഇബ്നു ഹൈസം എന്നവരോട് മൈമൂന ബീവി പറയുകയാണ്, ഇന്നലെ നിങ്ങൾക്ക് എന്നെ കുറിച്ച് കാണിച്ചു തന്ന അതേ പടച്ചവൻ തന്നെയാണ് എനിക്ക് നിങ്ങളെ കുറിച്ചും പറഞ്ഞു തന്നത്. അങ്ങനെ അവർ സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്. മൈമൂന ബീവി റബീഅ ഇബ്നു ഹൈസം എന്നവരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് വിശുദ്ധമായ ഖുർആനിൽ വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഹൃദയ ആകർഷിച്ച, നിങ്ങളുടെ മനസ്സിൽ ആകർഷിച്ച ആയത്തുകൾ ഒന്ന് ഓതാമോ? ഖുർആനിൽ നിന്ന് നിങ്ങളെ ആകർഷിച്ച, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന ആയത്തുകൾ, ആ ആയത്തുകൾ ഒന്ന് ഓതാമോ എന്ന് പറഞ്ഞു. മഹാനായ റബീഅ ഇബ്നു ഹൈസം റളിയല്ലാഹു അൻഹു ഓതാൻ തുടങ്ങുകയാണ്. സൂറത്തുൽ മുസമ്മിലെ 12-ാമത്തെ ആയത്ത് മുതൽ, സൂറത്തുൽ മുസമ്മിലെ 12-ാമത്തെ ആയത്ത് മുതൽ ഓതുകയാണ്. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ലദൈന അൻകാല وجحيما وطعاما لا غطة وعذابا أليما يوم ترجف الأرض والجبال وكانت الجبال كثيبا مهيلا വിശുദ്ധമായ ഖുർആനിൽ നരകത്തിന്റെ ഭയാനകതയെ കുറിച്ച് പറയുന്ന ആയത്തുകളാണ്. ഇന്നലെ അള്ളാഹു പറയുകയാണ്, ആ നരകത്തിൽ എന്റെ കയ്യിൽ കഠിന കഠോരമായ നരകത്തിന്റെ ശിക്ഷയുണ്ട് എന്റെ കയ്യിൽ. അവിടെ ചങ്ങലകളുണ്ട്, ചുട്ടുപഴുപ്പിച്ച ചങ്ങലകളുണ്ട്. ആ ചങ്ങലകളുടെ പ്രത്യേകത എന്താണ്? ആ ചങ്ങലയിൽ നിന്ന് ഒരു വട്ടക്കണ്ണി എന്നാലും ഈ പ്രപഞ്ചത്തിലേക്ക് പടച്ചു വന്നിട്ടിരുന്നുവെങ്കിൽ, ഈ പ്രപഞ്ചത്തിലേക്ക് പടച്ചവൻ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവനും കത്തിച്ചാമ്പലായി പോകുമായിരുന്നുവെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ ചങ്ങലയാണ്. ആ ചങ്ങലയുണ്ട് അവിടെ. ആ നരകത്തിലുള്ള ആളുകള്, നരകാവകാശികളാകുന്ന ആളുകൾക്ക് അവർ ദാഹിച്ചു പറയുമ്പോ, ദാഹിച്ചു പറഞ്ഞിട്ട് കുടിക്കാൻ വേണ്ടി അവർ വെള്ളം ആവശ്യപ്പെടും, മലക്കിനോട് വെള്ളം ആവശ്യപ്പെടും. മലക്ക് വെള്ളം കൊടുക്കൂല. ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ്, ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞതിനു ശേഷമാണ് നരകത്തെ കാക്കുന്ന മാലിക് എന്ന് പറയുന്ന മലക്ക് അവരുടെ വിളിക്ക് ഉത്തരം നൽകുക. ആ വിളിക്ക് ഉത്തരം നൽകുമ്പോ അവർക്ക് അവരുടെ വായിലേക്ക് ദാഹിച്ച മറിഞ്ഞു പോയ നരകാവകാശികളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം എന്താണ്? അതിനെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. അവരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം നരകത്തിൽ കിടക്കുന്ന കാഫിരീങ്ങൾ അവരുടെ ശരീരത്തിൽ നിന്നും മാംസങ്ങൾ ഉരുകിയൊലിച്ച, അവരുടെ ഗുഹ്യഭാഗങ്ങളൊക്കെ ഉരുകിയൊലിച്ച ചീഞ്ചലം ഉണ്ടായിരിക്കും, തിളച്ചു മറിയുന്ന ചീഞ്ചലം. ആ ചീഞ്ചലമാണ് നരകാവകാശികളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയെന്ന് വിശുദ്ധമായ ഖുർആൻ. അതൊഴിച്ചു കൊടുക്കുമ്പോൾ അവരുടെ വായിലൂടെ പോയി അവരുടെ അന്നനാളത്തിലൂടെ ആവാശയവും കടന്ന് മലദ്വാരത്തിലൂടെ പുറത്തേക്ക് കടക്കുമെന്ന് ഹബീബുന മുസ്തഫ തങ്ങൾ പഠിപ്പിച്ച ആ നരകമാണ്, ആ നരകത്തിന്റെ ഭയാനകതയാണത്, ആ നരകത്തിന്റെ ശിക്ഷയാണ്. ആ ശിക്ഷയെ കുറിച്ച് മഹാനായ റബീഅ ഇബ്നു ഹൈസം ബോധിക്കെടുക്കുകയാണ്. സുദിനം വന്നാൽ അന്ന് പർവ്വതങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായി പോലും, പർവ്വതങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് കേവലം പൊടിപടലങ്ങളായിട്ട് മാറുമെന്ന വിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പന, ആ പ്രഖ്യാപനം, അത് കേട്ടപ്പോ
പാട് മൈമൂന ബിസ്മി റളിയല്ലാഹു അൻഹു വഹറ ബില്ലർളി സഹിഖ. ആ മൈമൂന ബീവി ഭൂമിയിൽ ബോധം കെട്ട് വീണു പോവുകയാണ്. അവിടെ വെച്ചുകൊണ്ട് മരണപ്പെട്ടു, ലോകത്തോട് വിട പറഞ്ഞു പോയി. മൈമൂനത്തിൽ ബിസ്മി റളിയല്ലാഹു അൻഹു മരണത്തെ ഓർത്തുകൊണ്ട് പടച്ചവന്റെ ഖുർആൻ കേൾക്കുമ്പോ, അല്ലാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളെ കേൾക്കുമ്പോ ഹൃദയം വിറച്ചു പോകുന്ന മുൻഗാമികളായിരുന്നവരൊക്കെ അവരുടെ കൽബുകൾ വിറക്കുമായിരുന്നു. അവരുടെ കൽബുകളിലേക്ക് മറ്റൊരു ചിന്തയും കടന്നു വരില്ലായിരുന്നു. ജനങ്ങളൊക്കെ അവരെ ഭ്രാന്തി എന്ന് വിളിച്ചു. ഇതേപോലെയുള്ള മഹാനാണ് ഉബൈസുല്ല പറഞ്ഞ റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവൻ പടച്ചവനെ ഓർത്തുകൊണ്ട് അല്ലാഹുവിന്റെ നരകത്തെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് പേടിച്ച് പേടിച്ച് പോയിട്ട് ജനങ്ങളൊക്കെ ഭ്രാന്തനെന്ന് മുദ്രകുത്തിയ മഹാനാണ് ഉബൈസുല്ല പറഞ്ഞ റളിയല്ലാഹു അൻഹു. ആലിമീയങ്ങളുടെ സച്ചരിതരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ കൽബിലേക്ക് ഈമാന കടന്നു കയറിയിരുന്നു. ഹൃദയത്തിൽ വിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് കേൾക്കുമ്പോ, നരകത്തെ കുറിച്ച് കേൾക്കുമ്പോ, അല്ലാഹുവിനെ കുറിച്ച് കേൾക്കുമ്പോ ഹൃദയങ്ങൾ അവിടെ നിന്ന് പിടകിടാ വിറക്കുമായിരുന്നു. എന്തിനെ പറയണം, ഹബീബുന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അങ്ങനെയായിരുന്നല്ലോ. മുത്തുനബിയുമായിട്ടുള്ള ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് വഫാത്തിന് ശേഷം, മുത്തുനബിയുടെ വഫാത്തിന് ശേഷം സഹാബികൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ മഹദി, അങ്ങ് ഒരുപാട് കാലം അല്ലാന്റെ പ്രവാചകന്റെ കൂടെ ജീവിച്ച മഹദിയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകരുമായുള്ള ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കുമോ? മറക്കാനാകാത്ത അനുഭവം. ആയിഷ ബീവി ഓർത്തെടുത്ത് പറയാൻ തുടങ്ങി, ഒരു ദിവസം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നു. എന്റെ വീട്ടിലേക്ക് വന്നിട്ട് രാത്രിയാണ്, എന്നോട് ചോദിച്ചു. ആയിഷ ബീവി പറയുകയാണ്, എന്നോട് മുത്തുനബി ചോദിച്ചു, ആയിഷ ഞാൻ ഇന്ന് കിടക്കുന്നില്ല, ഞാൻ ഇന്നൊന്ന് നിസ്കരിക്കട്ടെ, ഞാൻ ഇന്നൊന്ന് ഇബാദത്ത് എടുക്കട്ടെ. ആയിഷ ബീവി സമ്മതം കൊടുത്തു. ആയിഷ ബീവി സമ്മതം കൊടുത്തു. അല്ലാഹുവിന്റെ റസൂൽ തവല്ലാ അല്ലാന്റെ പ്രവാചകർ വുളു എടുത്ത് നിസ്കാരപ്പായി വിരിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. നിസ്കരിക്കാൻ തുടങ്ങിയപ്പോ, നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ നിസ്കാരം അന്ന് തുറിയിക്കാൻ തുടങ്ങി. നിസ്കാരത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് നിസ്കാരത്തിൽ അറിയാമിൽ നൃത്തത്തിൽ നിന്നുകൊണ്ട് ഓതുകയാണ്, ഖുർആൻ എങ്ങനെ ഓതുകയാണ്. ഖുർആൻ ഓതി ഓടിയിട്ട് ആയിഷ ബീവി പറയുകയാണ്, ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. യസ്മഉ ലഹു അനീനും കഅനീനിൽ മിർജൽ, മുത്തുനബിയുടെ ഹൃദയത്തിൽ നിന്ന് ഒരു തിളച്ച പാത്രത്തിൽ നിന്ന് വെള്ളം തിളക്കുന്ന പോലെ ഒരു തേങ്ങൽ കേൾക്കാമായിരുന്നു. മുത്തുനബിയുടെ ഹൃദയത്തിൽ നിന്നൊരു തേങ്ങൽ കേൾക്കാമായിരുന്നു. അകത്ത് നിന്ന് ഒരു തേങ്ങൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ നിസ്കരിക്കുകയാണ്. നിസ്കരിച്ച് നിസ്കരിച്ച് ദീർഘമായ ഒരു റക്അത്ത് കഴിഞ്ഞു. അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റു. വീണ്ടും ഖുർആൻ ഓതുകയാണ്. വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തേങ്ങൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കരഞ്ഞു പോകുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കരഞ്ഞു കരഞ്ഞിട്ട് ഒരുപാട് നേരം നിസ്കരിച്ചു. രണ്ട് റക്അത്ത് പൂർത്തിയായപ്പോഴേക്ക് സുബ്ഹിന്റെ വാഗ്ദിന്റെ സമയമായി. രണ്ട് റക്അത്തെ ഒരു രാത്രിയിൽ നിസ്കരിച്ചിട്ടുള്ളൂ. സുബ്ഹിന്റെ വാഗ്ദിന്റെ സമയമായി. ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വന്നു. പള്ളിയിലേക്ക് വരുമ്പോൾ ഉണ്ട് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തങ്ങൾ കരഞ്ഞു കരഞ്ഞിട്ട് കണ്ണു നിറഞ്ഞു പോയിട്ടുണ്ട്, കണ്ണൊലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂലിനോട് അത്ഭുതത്തോടുകൂടി അത്ഭുതത്തോടുകൂടി ബിലാൽ തങ്ങൾ ചോദിക്കുന്നു, അല്ലാഹുവിന്റെ പ്രവാചകരെ എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാ നിങ്ങൾ കരയുന്നത്? നിങ്ങളുടെ എല്ലാ തിന്മകളും പുറത്തു തന്നിട്ടില്ല, നിങ്ങൾക്ക് ഒരു തിന്മയുമില്ല, നിങ്ങളുടെ എല്ലാ കുറവുകളും പുറത്തു തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ കരയുന്നതെന്ന് അത്ഭുതത്തോടുകൂടി മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ബിലാൽ തങ്ങൾ ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലവരോ ബിലാൽ എന്നവരോട് പറയുകയാണ്, ബിലാൽ ഇന്നലെ രാത്രി എന്റെ അരികിലേക്ക് ജിബ്രീൽ വന്നിരുന്നു, എനിക്കൊരു ആയത്തോതി തന്നു. എന്നിട്ട് പറഞ്ഞു, ആ ആയത്തോതിയിട്ട് പറഞ്ഞു, വൈലും അലാമം ഖറഅഹാ വലം യതഫക്കറ ഫീഹാ. ഈ ആയത്തോതിയിട്ട് ആ ആയത്തിനെ കുറിച്ച് ചിന്തിക്കാതെ പോകുന്നവനാണ് ഏറ്റവും വലിയ നാശമെന്ന് എന്നോട് ഇന്നലെ ജിബ്രീൽ വന്ന് പറഞ്ഞു. ഏതാണ് ആയത്തെന്നറിയുമോ? സൂറത്ത് ആലി ഇംറാനിലെ അവസാന ഭാഗത്തുണ്ട്, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൽ ഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൗ വഖുഉദൻ
قعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار സിട്ടിപ്പിന്റെ രഹസ്യങ്ങളെ കുറിച്ച് പറയുന്ന ആയത്താണ്. ഇന്ന ആകാശഭൂമികൾ സിട്ടിപ്പിലും രാപ്പകലുകൾ ഇങ്ങനെ മാറി മാറി വരുന്നതിലുമൊക്കെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അല്ലാഹുവിന്റെ ഖുർആൻ പറയാണ്, നിങ്ങൾ കരുതുന്നുണ്ടോ, നിങ്ങൾ കരുതുന്നുണ്ടോ ഈ ദുനിയാവിലെ ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്ന പടച്ചവൻ ഇതിനെയൊക്കെ വെറുതെ അങ്ങ് പറച്ചതാണെന്ന്? ചിന്തിക്കുന്നവൻ പറഞ്ഞു പോകും, കിടത്തത്തിലും മിരുത്തത്തിലും നടത്തത്തിലും ഒക്കെ ചിന്തിക്കുന്നവൻ പറഞ്ഞു പോകും, ഇതൊന്നും നീ വെറുതെ പടച്ചതല്ലോ. 24 മണിക്കൂറും ഒരു സെക്കൻഡ് പോലും കളയാതെ ആയുസ്സിനെ നിലനിർത്തി തരുന്നത് പടച്ചവന്റെ വായുവാണെന്ന ഒരു ബോധം നമുക്കില്ലാതെ പോയി. ഈ പ്രപഞ്ചത്തിന്റെ സംവിധാനം ആലോചിക്ക് നിങ്ങൾ. 24 മണിക്കൂറും രാത്രിയല്ല, 24 മണിക്കൂറും പകലുമല്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിലും മനുഷ്യരുമില്ല. മനുഷ്യർ വസിക്കുന്ന സ്ഥലങ്ങളിൽ രാപ്പകലുകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഈ രാത്രി എങ്ങാനും മുഴുവൻ സമയവും രാത്രിയായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സൂര്യന്റെ ചൂട് ഭരിക്കാൻ കഴിയാതെ, നിങ്ങൾക്ക് പണിയെടുക്കാൻ കഴിയാതെ ഈ മനുഷ്യൻ മരിച്ചു പോകുമായിരുന്നു. പകൽ മുഴുവനല്ല, 24 മണിക്കൂറും പകലായിരുന്നുവെങ്കിൽ 24 മണിക്കൂറും സൂര്യന്റെ താപമേറ്റാൽ നിന്റെ ഈ ചെറിയ ശരീരത്തിന് ഒരിക്കലും ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. നീ എന്തേ ചിന്തിക്കുന്നില്ല? നിന്റെ കിടത്തവും നിന്റെ ഇരുത്തവും നിന്റെ നടത്തവും നീ സംസാരിക്കുന്നുവെങ്കിൽ അതിന് കഴിവ് നൽകിയവൻ പടച്ചവനാണ്. നടക്കുന്നുവെങ്കിൽ അതിന് കഴിവ് നൽകിയവൻ പടച്ചവനാണ്. ആ ചിന്ത നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ആ ചിന്ത അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇല്ലാതെയായി പോകുമ്പോ, ആ ചിന്തകൾ ഇല്ലാതെയായി പോകുമ്പോ നരകത്തെക്കുറിച്ചുള്ള കാവലെന്ന് തേടിയിട്ട് നരകത്തെക്കുറിച്ചുള്ള ബോധമില്ലാതെയായി പോകുമ്പോഴാണ് ഒരു വിശ്വാസിയുടെ ജീവിതം പരാജയപ്പെടുന്നത്. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞതാണ്, അല്ലാഹുവിനെ കുറിച്ച് ഓർക്കുന്ന ആളുകൾക്ക് അവർക്കെപ്പോഴും പടച്ചവനെന്ന ചിന്തയായിരിക്കും. ഈ ആയത്ത് ഓതിയിട്ടാണ് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു പോയത് രാത്രിയിൽ നിസ്കാരത്തിൽ. പേടിച്ച് കരഞ്ഞു പോയിരുന്നു ഹബീബുന മുസ്തഫ. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പടച്ചവനെ ഓർത്തുകൊണ്ടോ നരകത്തെ ഓർത്തുകൊണ്ടോ കരയാ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരുടെയെങ്കിലും ഹൃദയങ്ങൾ പടച്ചവനെ ഓർത്തുകൊണ്ട് വേദനിക്കുകയും അവന്റെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീരെങ്കിലും ഈ ഭൂമിയിൽ വീണാൽ അവൻ നരകം അല്ലാഹു ആറാമാക്കുമെന്ന് കള്ളം പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ ഒരു ബോധമാണ്, പടച്ചവനെ കുറിച്ചുള്ള ചിന്തയാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. രണ്ടാമതായി കൊണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്ന മുൻഗാമികൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്? വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർക്കെല്ലാം അല്ലാഹുവിൽ ഏൽപ്പിക്കുന്നവരാണ്, അവരെല്ലാം പടച്ചവനിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. ഒന്നും ദുന്യാവിന്റെ സമ്പത്തിൽ അവർക്ക് താല്പര്യങ്ങളില്ല, ദുന്യാവിന്റെ സൗഖ്യമാർഗ്ഗയിൽ അവർക്ക് അഭിരമങ്ങളില്ല. അവരുടെ താല്പര്യങ്ങൾ മുഴുവനും പടച്ചവനാണ്, എല്ലാം റബ്ബിൽ ഏൽപ്പിക്കുന്നവരാണ്. എന്ത് പ്രയാസം വന്നാലും അതെനിക്ക് എന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി എന്ന ഒരു ചിന്ത, ആ ചിന്തയുള്ളവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് അവരാണ് നമ്മുടെ മുൻഗാമികളെന്ന് നമ്മൾ ഖുർആൻ പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയില്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു? അവരുടെ കുടുംബത്തിൽ അവിടുത്തെ വീട്ടിൽ 10 വർഷത്തോളം മുത്തനബിയുടെ കൂടെ സേവകനായി ഹാദിമായി ജോലി ചെയ്ത, ഹാദിമായി കൊണ്ട് സേവനം അനുഷ്ഠിച്ച മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ ഭക്ഷണം എടുത്തു വെക്കുന്ന രീതി ഉണ്ടായിരുന്നില്ല. മുത്തനബിയുടെ വീട്ടിൽ ഭക്ഷണം എടുത്തു വെക്കുമായിരുന്നില്ല. ഇന്നത്തേക്കുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ അതുണ്ടാകും, അത് എടുത്തു വെക്കുന്ന പതിവില്ല. അങ്ങനെയായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കാൻ നല്ല വിരിപ്പുകളില്ല, നല്ല വസ്ത്രങ്ങളില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ മുത്തനബി കിടന്നുറങ്ങുകയായിരുന്നു. ഒരു ഈത്തപ്പനയോല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ പായയിലാ കിടന്നുറങ്ങുന്നത്. ഈത്തപ്പനയോല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഓലപ്പായയിൽ കിടന്നുറങ്ങുകയാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അവിടുന്ന് ഷർട്ട് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമർ തങ്ങളെ കണ്ടപാടെ ആ പായയിൽ നിന്നും എഴുന്നേറ്റിരുന്നു.
ഉമർ തങ്ങളെ കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂല പായയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അപ്പോൾ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ ഈത്തപ്പനയോലയുടെ ഇറുക്കിളകൾ കൊണ്ട് ഉണ്ടാക്കിയ പായയാണ്. ഈത്തപ്പനയോലയുടെ ഇറുക്കിളകൾ കൊണ്ടുണ്ട പാട് മുത്തനബിയുടെ ശരീരത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. വെളുത്ത ശരീരമല്ലേ, പാലിനേക്കാൾ വെളുത്ത ശരീരമാണ്. ഇറുക്കിളിന്റെ അടയാളം കൊണ്ടിട്ട് രക്തം കൊണ്ട് വരവരച്ച പോലെ, ചോര കൊണ്ട് വരവരച്ച പോലെ മുത്തനബിയുടെ പുറത്ത് ഇങ്ങനെ അടയാളങ്ങൾ കാണുകയാണ്. ഉമർ തങ്ങൾക്ക് സഹിച്ചില്ല. ഉമർ തങ്ങൾ സങ്കടത്തോടുകൂടി ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അങ്ങനെന്തിനായി ഇങ്ങനെ കട്ടപ്പെടുന്നത്? കിസ്ര രാജാക്കന്മാര് തങ്ങളുടെ അരമനകളിൽ വെപ്പാട്ടികളുമായി ആനന്ദ നൃത്തത്തിലാണല്ലോ. കൈസർ രാജാക്കന്മാര് കൊട്ടാരത്തിൽ പച്ചപ്പർവതാനി വിരിച്ചുകൊണ്ട് സുഖിക്കുകയാണല്ലോ. നബിയെ അങ്ങേക്ക് ഈ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഈ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അങ്ങേക്കൊന്ന് ദുആ ചെയ്തുകൂടെ നബിയേ, അങ്ങേക്കൊന്ന് പറഞ്ഞുകൂടെ നബിയേ, ദുആ ചെയ്തുകൂടെ നബിയേ എന്ന് ഉമർ തങ്ങൾ സങ്കടത്തോടുകൂടി മുത്തുനബിയുടെ വേദനിക്കുന്ന മുത്തുനബിയുടെ രക്തത്തിന്റെ പാട് കണ്ട ശരീരം കണ്ടപ്പോ ചോദിക്കുകയാണ്. ഉമർ തങ്ങളോട് ചുഞ്ചിരിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, ഓ ഉമറേ, കിസറക്ക് സ്വർഗമുണ്ടോ? കൈസറിന് സ്വർഗമുണ്ടോ? അവർ ദുനിയാവിന്റെ പളപളത്തിൽ നന്ദി ഉറങ്ങുന്നവരാണെങ്കിൽ നമുക്ക് വേണ്ടത് നാളെ സ്വർഗത്തിന്റെ പടച്ചവന്റെ സ്വർഗമാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ അല്ലാഹുവിന്റെ സ്വർഗമാണ് നമുക്ക് വേണ്ടത്. ആ സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കുന്നത്. ദുനിയാവിന്റെ സുഖസൗകര്യങ്ങൾ നമ്മുടെ താല്പര്യങ്ങളല്ല എന്ന് പറഞ്ഞു ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ റസൂൽ ഒരിക്കലും സമ്പത്തില്ലാത്തത് കൊണ്ടല്ലോ, ജീവിതങ്ങൾ വലിയ ദരിദ്രനൊന്നും ആയിരുന്നില്ലല്ലോ, സമ്പത്തില്ലാത്തത് കൊണ്ടുമല്ല, സമ്പത്തിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ബാംബു സൂര്യ തങ്ങൾ പറഞ്ഞല്ലോ, വറാവത തുഹുൽ ജിബാ ഖുശുമ്മുമിൻ ദഹബി അൻ നഫ്സിഹി ഫഅറാ ഫഅയ്യ മാശബമി. മക്കയിലെയും മദീനയിലെയും പർവ്വതങ്ങൾ വന്നുകൊണ്ട്, മക്കയിലെയും മദീനയിലെയും പർവ്വതങ്ങൾ, മദീനയിലെ വലിയ പർവ്വതമാണ്, 12 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതമാണ് ഉഹദ് പർവ്വതം. ആ ഉഹദ് പർവ്വതമാണ് മുത്തുനബിയോട് വന്നുകൊണ്ട് പറഞ്ഞത്, നബിയേ, അങ്ങേക്ക് മുമ്പിൽ ഞാൻ സ്വർണമായിട്ട് വരാം, ഞാൻ സ്വർണമായിട്ട് വരാമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട്, അള്ളാഹുവിന്റെ റസൂലിനോട് വന്നുകൊണ്ട് പറഞ്ഞു മദീനയിലെ പർവ്വതങ്ങൾ. സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, സമ്പത്തുള്ളതോടുകൂടി തന്നെ സർവസംഘ പരിത്യാഗം നടത്തി ഈ ഉമ്മത്തിന്റെ മാതൃക കാണിച്ചു കൊടുത്തു നബി മുഹമ്മദ് മുസ്തഫ. ഒരിക്കലും അവിടെ വിഷമിച്ചില്ല, ഒരിക്കലും സങ്കടപ്പെട്ടില്ല, ഞാൻ പ്രവാചകനാണ് എന്നിട്ടും എന്തേ എനിക്കിങ്ങനെ സമ്പത്തില്ലായ്മയെന്ന് മുത്തുനബിയുടെ വാക്കിൽ നിന്ന് ഒരിക്കലും പോലും വന്നിട്ടില്ല. അതാണ് വിശ്വാസം, അതാണ് തവക്കുൽ. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട്, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് പടച്ചവന്റെ മുമ്പിൽ എല്ലാം സമർപ്പിക്കുന്ന ആ ഒരു തവക്കുലും ഈമാനും, അതാണ് വിശ്വാസികൾക്ക് വേണ്ടത്. മുൻഗാമികളായ നമ്മുടെ അലിമീങ്ങളുടെയും നമ്മുടെ മുൻഗാമികളായിരുന്ന സ്വാലിഹീങ്ങളുടെയും ജീവചരിതങ്ങളൊക്കെ പരിശോധിക്കുമ്പോ അവരൊക്കെ കടുത്ത ഈമാനുള്ളവരായിരുന്നു. ഈമാൻ, കടുത്ത ഈമാൻ, ആ ഈമാൻ കൽബിൽ നിന്നും എടുത്തു കളയുമ്പോഴാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളൊക്കെ ഈമാൻ കൽബിൽ നിന്നും പോകുമ്പോഴാണ് അള്ളാഹിനെ കുറിച്ചുള്ള ഒരു ചിന്ത തമ്മിൽ നിന്നും ഇല്ലാതെയായി പോകുന്നത്. കടുത്ത ഈമാൻ ഉണ്ടാകണം, ശക്തമായ ഈമാൻ. ഏത് പ്രതിസന്ധി വന്നാലും തളരാൻ പാടില്ല, ഏത് പ്രയാസങ്ങൾ വന്നാലും തീയിലേക്ക് എടുത്തു കൊണ്ടുപോയിടുന്നു എന്ന് വന്നാലും അവിടെ പോലും ഒരിക്കലും പതരാത്ത ചിതറാത്ത ചിന്തത്തോടുകൂടി ഈമാൻ ഉറച്ചു നിൽക്കേണ്ടവനാണ് യഥാർത്ഥ വിശ്വാസി. അങ്ങനെയായിരുന്നു സ്വഹാബത്ത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലത്താണ്, ഉമർ തങ്ങൾ ഭരണം നടത്തുന്ന കാലത്ത് ഹിജ്റയുടെ 19-ാമത്തെ വർഷത്തിൽ റോമക്കാരുമായൊരു യുദ്ധം നടക്കുകയാണ്. റോമക്കാരുമായൊരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിന് വേണ്ടി മുസ്ലിമീങ്ങൾ പോയി. ആ യുദ്ധത്തിന് വേണ്ടി ചെന്നപ്പോ റോമക്കാരുടെ അന്നത്തെ അബസീനിയയിലെ അന്നത്തെ ചക്രവർത്തി പറഞ്ഞു, അന്നത്തെ ചക്രവർത്തി റോമാ ചക്രവർത്തി പറയുകയാണ്, അയാൾ പറഞ്ഞു, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നല്ല ഈമാനുള്ള, നല്ല കരുണുറപ്പുള്ള, നല്ല ആദർശ ബോധമുള്ള ഒരാളെ ജീവനോടെ നമുക്ക് കൊണ്ടുവരണം, എന്നിട്ട് അയാളെ നമുക്ക് ക്രിസ്ത്യാനിയാക്കി മാറ്റാം, എന്നിട്ട് അയാളെ കൊണ്ട് നമ്മുടെ മതം നമുക്ക് ശക്തിപ്പെടുത്താമെന്ന് റോമയിലെ ചക്രവർത്തി പറയുകയാണ്. റോമയിലെ ചക്രവർത്തി പറഞ്ഞു. അങ്ങനെ യുദ്ധം തുടങ്ങി. യുദ്ധത്തിൽ നിന്നും തടവുകാരായിട്ട് ഏതാനും മുസ്ലിമീങ്ങളെ പിടിച്ചുകൊണ്ടുപോയി. ആ പിടിച്ചുകൊണ്ടുപോയ കൂട്ടത്തിൽപ്പെട്ട മഹാനായ സ്വഹാബിയായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു ഹദാഫത്തുസ് സുലമി.
അബ്ദുല്ലാഹി ഇബ്നു ഹദാഫത്ത് സുലമി റളിയല്ലാഹു അൻഹു ആ മഹാനുഭാവനെ കൊണ്ടുപോയി കണ്ടുപോയിട്ട് ജീവനോടെ പിടിച്ചു കൊണ്ടുപോയി ഈ റോമാ ചക്രവർത്തിയുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി. അയാളുടെ മുമ്പിൽ ഹാജരാക്കിയിട്ട് പറഞ്ഞു, റോമാ ചക്രവർത്തി പറഞ്ഞു, അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ഇബ്നു ഹദാഫത്ത് സുലമി ോട് പറയുകയാണ്, നിങ്ങളെ ഞാൻ മോചിപ്പിക്കാൻ നിങ്ങളെ ഞാൻ വെറുതെ വിടാം. പക്ഷേ നിങ്ങളുടെ മതത്തിൽ നിന്ന് മാറി നിങ്ങൾ ക്രിസ്ത്യാനിയാകണമെന്ന ഒറ്റ നിബന്ധന മാത്രം. നിങ്ങളും മതം മാറി ക്രിസ്ത്യാനിയാകണം, തയ്യാറുണ്ടോ? മഹാനായ എന്ന് പറയുന്ന ആ മഹാനായ സ്വഹാബി ഉണ്ടല്ലോ, ആ സ്വഹാബി പറയുകയാണ്, പുച്ഛിച്ചു തള്ളിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിച്ച ക്രിസ്തു മതമുണ്ടല്ലോ, ആ മതത്തിലേക്ക് ഞാൻ വരുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിങ്ങൾ 100 തവണ എന്നെ കൊലപ്പെടുത്തുന്നതാണെന്ന് അബ്ദുല്ലാഹി ഇബ്നു ഹദാഫത്ത് സുലമീ. നിങ്ങൾ എന്നെ 100 വട്ടം കൊന്നാലും നിങ്ങളുടെ മതത്തിലേക്ക് ഈ ദീനിൽ നിന്ന് ഞാൻ പിറകോട്ടില്ല എന്ന് പറഞ്ഞു. ആ ചക്രവർത്തി വിട്ടില്ല. അയാളെ വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ എന്റെ സമ്പാദ്യം മുഴുവൻ നിങ്ങൾക്ക് ഞാൻ നൽകാം, എന്റെ രാജ്യത്തിന്റെ വലിയൊരു വിഭാഗം ഞാൻ നിങ്ങൾക്ക് നൽകാം, നിങ്ങൾ എന്റെ കൂടെ ഇസ്ലാം മതത്തിൽ നിന്നും മാറിയിട്ട് ക്രിസ്തു മതത്തിലേക്ക് നിങ്ങൾ മാറാൻ തയ്യാറുണ്ടോ എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫത്ത് സുലമി എന്ന് പറയുന്ന മഹാനായ സ്വഹാബിയോട് ചോദിക്കുമ്പോ ആ മഹാനുഭാവൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യം മാത്രമല്ല, നിങ്ങളുടെ മുതലുകൾ മാത്രമല്ല, അറബികൾ ഒരു കൂട്ടി വെച്ച, അറബികൾ സമ്പാദിച്ചു വെച്ച അറബികളുടെ സമ്പത്ത് മുഴുവൻ നിങ്ങൾ എനിക്ക് തന്നാലും ഞാൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതത്തിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേയില്ല എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഹദാഫത്ത് സുലമി എന്നവർ പറയുകയാണ്. ഈ രാജാവ് അത്ഭുതപ്പെട്ടുപോയി. ആ രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ആ കൽപ്പന എന്താണെന്നറിയോ? ഈ മനുഷ്യനെ കൊണ്ടുപോയി ഒരു മുറിയിൽ അടച്ചിടണം. മുറിയിൽ അടച്ചിട്ടിട്ട് അവിടെ നിങ്ങൾ ഒരു ജാരിയത്തായ ഒരു പെണ്ണിനെ, ഒരു വ്യഭിചാരിയായ നർത്തകിയായ പെണ്ണിനെ അവിടെ കൊണ്ടുപോയി ആക്കണം. ആ പെണ്ണി മനുഷ്യനെ വശീകരിക്കട്ടെ. അങ്ങനെ നമുക്ക് ഈ മനുഷ്യനെ മതം മാറ്റാന്ന് പറഞ്ഞു. മഹാനായ ഹദാഫത്ത് സുലമി അബ്ദുല്ലാഹി ഇബ്നു ഹദാഫത്ത് സുലമി എന്നവര് റൂമിൽ തളച്ചിടപ്പെടുകയാണ്. ആ റൂമിലേക്ക് ഒരു വ്യഭിചാരിയായ നർത്തകിയായ ഒരു സുന്ദരിയായ പെണ്ണ് വന്നു. ആ പെണ്ണ് വന്നിട്ട് ഒരുപാട് നൃത്തം ചെയ്തു, ഒരുപാട് ആകർഷിപ്പിച്ചു. പക്ഷേ മഹാനവകൾ തിരിഞ്ഞു നോക്കിയില്ല, ഒരു സമയം നിസ്കാരത്തിലായിരുന്നു. ആ പെണ്ണ് പുറത്തേക്ക് വന്നുകൊണ്ട് രാജാവിന്റെ കിങ്കരന്മാരോട് പറഞ്ഞു, നിങ്ങൾ ആരുടെ അടുക്കലേക്കാ എന്നെ പറഞ്ഞയച്ചത്? അതൊരു മനുഷ്യനാണോ അതോ കല്ലാണോ? ഒന്നും വേഷുന്നില്ലല്ലോ, ഒരു വൈകാരിക തൽപരതയും ഇല്ലല്ലോ, എന്ത് മനുഷ്യനാണ് അദ്ദേഹം മനുഷ്യനല്ലല്ലോ എന്ന് അത്ഭുതത്തോടുകൂടി ആ പെണ്ണ് പറഞ്ഞുപോയി. ഈ രാജാവ് അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് തോന്നിയപ്പോ ആ രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. റോമിലെ രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. എന്താ കൽപ്പന എന്നറിയോ? ഈ മനുഷ്യനെ കൊണ്ടുവന്ന് അബ്ദുല്ലാഹി ഇബ്നു സുലമിയെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്താനല്ല പറഞ്ഞത്, അദ്ദേഹത്തിന്റെ രണ്ട് കൈകളിലേക്കും കുരിശുകൾ തറക്കപ്പെടും പോലെ കൈകളിലേക്ക് അമ്പ് വെക്കാൻ വേണ്ടി പറഞ്ഞു. കൈകളിലേക്ക് അമ്പ് വെച്ചു. അദ്ദേഹം മടങ്ങി വരുമോ എന്ന് പ്രതീക്ഷിക്കാൻ വേണ്ടി മടങ്ങി വന്നില്ല സ്വഹാബി വര്യന്റെ കാലിന്റെ ഉള്ളനടിയിലേക്ക് അടിക്കാൻ തുടങ്ങി. കാലിന്റെ ഉള്ളനടിയിലേക്ക് അമ്പ് കൊണ്ട് വേദനിപ്പിക്കാൻ തുടങ്ങി. മഹാനവകൾ പിന്തിരിഞ്ഞു പോയില്ല. ഒരു നിലക്കും പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോ രാജാവ് തന്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു പാത്രം കൊണ്ടുവരണം. ഒരു പാത്രം കൊണ്ടുവന്നിട്ട് അതിൽ എണ്ണ നിങ്ങൾ തിളപ്പിക്കണം. എണ്ണ തിളച്ചു മറിയുന്ന എണ്ണ, ആ എണ്ണയിലേക്ക് അബ്ദുല്ലാഹി ഇബ്നു സുലമി എന്ന് പറയുന്ന ആ സ്വഹാബിയുടെ കൂടെ തടവിൽ പിടിക്കപ്പെട്ട മറ്റു രണ്ട് സ്വഹാബിമാരെ വിളിച്ചു വരുത്തി. ആ സ്വഹാബിമാരെ വിളിച്ചു വരുത്തിയിട്ട് ഈ അബ്ദുല്ലാഹി സുലമിയെ മുന്നിൽ നിർത്തിയിട്ട് ഈ രണ്ട് സ്വഹാബിമാരെയും ഈ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് ാണ് സുബ്ഹാനല്ലാഹ്. ആ എണ്ണയിലേക്ക് തിളച്ചു മറിയുന്ന എണ്ണയാണത്. ആ എണ്ണയിലേക്ക് ഇട്ടപ്പോ ആ സ്വഹാബിമാരുടെ ശരീരങ്ങൾ അവിടെ ആ മാംസങ്ങളെ കുരുകി ഒലിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ എല്ല് മാത്രം ബാക്കിയായി പോയി. സുബ്ഹാനല്ലാഹ്.
അള്ളാഹു അവർക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം പൂർത്തിയാക്കി നൽകുമാറാകട്ടെ. അവരോടുകൂടെ സ്വർഗത്തിൽ നമ്മെ ഒരുമിപ്പിക്കട്ടെ. ആ സ്വഹാബിമാരുടെ മാംസങ്ങൾ മുഴുവനും മുറുകിയൊരിച്ച് അവരുടെ എല്ലുകൾ മാത്രം ബാക്കിയാവുകയാണ്. എല്ലുകൾ മാത്രം ബാക്കിയായി. എന്നിട്ട് അബ്ദുല്ലാഹിബ്നു അബൂ സുലമീ എന്ന് പറയുന്ന ഈ മഹത്ത് മഹാനായ സ്വഹാബിയോട് ചോദിക്കുന്നു, നിങ്ങളെയും ഇതുപോലെ കൊണ്ടുപോയിടും, നിങ്ങളെയും ഇതുപോലെ കൊണ്ടുപോയിടും, തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് നിങ്ങളെയും ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞു. മഹാനവർ പറഞ്ഞു, നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ടാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്ത് വന്നാലും എനിക്ക് എന്റെ ഈമാനാണ് എന്റെ ഉൾക്കരുത്ത്, അതുള്ള കാലത്തോളം ഞാൻ ഒന്നുമേ പേടിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മഹാനായ അബ്ദുല്ലാഹിബ്നു സുലമിയെ ആ രാജാവിന്റെ കിങ്കരന്മാർ വലിച്ചു കൊണ്ടുപോയി. ആ എണ്ണയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് കൊല ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമ്പോ ഈ മഹാനായ അബ്ദുല്ലാഹിബ്നു സുലമിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരാൻ തുടങ്ങി. കണ്ണുനീര് ചാലിട്ടൊഴുകുകയാണ്. കണ്ണുനീർ തുള്ളികൾ വരുമ്പോ ഈ രാജാവിന്റെ കിങ്കരന്മാർ കൂടെയുള്ള ആളുകൾ പറഞ്ഞു രാജാവിനോട്, രാജാവ് അങ്ങയുടെ ആ പിടിക്ക ആ തടവുകാരൻ അബ്ദുല്ലാഹിബ്നു സുലമി കരഞ്ഞു പോകുന്നുണ്ട്, അദ്ദേഹത്തിന് പേടിയായി എന്ന് തോന്നുന്നു, അദ്ദേഹത്തെ ഒരു പക്ഷേ പിന്തിരിപ്പിച്ചാൽ ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു സുലമിയെ വിളിച്ചുകൊണ്ട് വന്നു രാജാവ്. രാജാവ് വിളിച്ചുകൊണ്ട് വന്നിട്ട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്? നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ? മരിക്കുന്നത് പേടിയുണ്ടല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മരണത്തെ പേടിയാണല്ലേ? എന്തിനാ നിങ്ങൾ കരയുന്നതെന്ന് ചോദിച്ചപ്പോ മഹാനായ അബ്ദുല്ലാഹിബ്നു സുലമി എന്ന് പറയുന്ന ആ മഹാനുഭാവൻ പറഞ്ഞ മറുപടി ലോകത്ത് ഇസ്ലാമിക ചരിത്രത്തിൽ ഇന്നും രേഖപ്പെട്ട് കിടക്കുന്ന ഈമാനിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ്. ആ മഹാനായ സ്വഹാബി വര്യൻ ആ രാജാവിനോട് പറയുന്ന വാക്കെന്താന്ന് അറിയുമോ? ഞാൻ കരഞ്ഞുപോയത് മരണത്തെ കുറിച്ച് ഓർത്ത് പേടിച്ചിട്ടല്ല, നിങ്ങളുടെ മരണത്തെയോ നിങ്ങളുടെ ശിക്ഷയോ എനിക്ക് പേടിയുണ്ടായിട്ടല്ല. ഞാൻ കരഞ്ഞുപോയത് ഈ എന്റെ ശരീരം, ഈ കാണുന്ന ശരീരം നിങ്ങൾ ആ തീയിൽ കൊണ്ടുപോയി, ആ തിളച്ചു മറിയുന്ന എണ്ണയിൽ കൊണ്ടുപോയി നിങ്ങൾ വലിച്ചെറിഞ്ഞാൽ അത് ഒന്നുമല്ലാതെ കേവലം നിമിഷങ്ങൾക്കകം അത് എല്ലായിട്ട് മാറും. അങ്ങനെയുള്ള ഒരു ശരീരമല്ലേ എനിക്കുള്ളൂ. അതുപോലെയുള്ള 100 ശരീരങ്ങൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ, അതുപോലെയുള്ള 100 രൂപങ്ങൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ, അതുപോലെയുള്ള 100 മാംസങ്ങൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ, അതെല്ലാം റബ്ബിന്റെ മാർഗത്തിൽ ഞാൻ ഈ തിളച്ചു പറയുന്ന എണ്ണയിലേക്ക് ഞാൻ വിരിച്ചെറിയുമായിരുന്നു, പക്ഷേ എനിക്ക് ഒരു ശരീരം മാത്രമല്ലേയുള്ളൂ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞുപോയത് എന്ന് പറഞ്ഞപ്പോ ആ രാജാവ് അത്ഭുതപ്പെട്ടുപോയി എന്ന് മാത്രമല്ല, ഈമാൻ കൊണ്ടൊരിക്കലും ഈ മനുഷ്യനെ തളർത്താൻ കഴിയില്ല എന്ന് ബോധ്യമായി. ഈമാൻ കൊണ്ട് എങ്ങനെ തളർത്തും ഈ മനുഷ്യനെ. അവസാനം ആ അബ്ദുല്ലാഹിബ്നു സുലമി എന്ന് പറയുന്ന ആ സ്വഹാബിയെയും കൂടെ തടങ്കിൽ അടക്കപ്പെട്ട മുഴുവൻ സ്വഹാബിമാരെയും അദ്ദേഹം വെറുതെ പറഞ്ഞയച്ചു എന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് ദീനാറുകൾ അവരുടെ ഈ ആദർശത്തിന്റെ ഭദ്രത കണ്ടുകൊണ്ട്, ഈമാനിന്റെ ചങ്കുറപ്പ് കണ്ടുകൊണ്ട് അവർക്ക് സമ്മാനമായി നൽകുകയായിരുന്നു. ങ്ങളും സ്വഹാബികളും ഒക്കെ മദീനയിൽ വെച്ചുകൊണ്ട് വലിയ വരവേൽപ്പ് നൽകി സ്വീകരിച്ചു ഈ സ്വഹാബിയെ. നിങ്ങൾ നോക്കു, തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് വീണു പോകുമ്പോ പോലും എനിക്ക് എന്റെ ഭാര്യയോ എന്റെ മക്കളോ എന്റെ കുടുംബമോ എന്റെ സമ്പത്തോ അതൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. അതായിരുന്നു നമ്മുടെ മുൻഗാമികൾ, അവരുടെ ഏറ്റവും വലിയ ഉൾക്കരുത്ത്, അത് ശക്തമായ ഈമാനായിരുന്നു. നിങ്ങൾക്ക് കേൾക്കണോ, മുഴുവൻ ആലിമീങ്ങളും അങ്ങനെയല്ലേ? സ്വാലിഹീങ്ങൾ മുഴുവനും അങ്ങനെയായിരുന്നു. വഅലാ റബ്ബിഹിം യതവക്കലൂൻ വമൈ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. ആരെങ്കിലും അല്ലാഹുവിനെ ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ അവന് പടച്ചവൻ മതി എന്നാണല്ലോ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അങ്ങനെയാണ് മുൻഗാമികൾ, എന്ത് പ്രയാസം വന്നാലും അതൊക്കെ എന്റെ റബ്ബ് എനിക്ക് നൽകിയതാണെന്ന ഒരു വിശ്വാസം വേണം. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയാണ്, ഒരു രോഗിയായ മനുഷ്യൻ കിടക്കുമ്പോ രോഗിയായിക്കൊണ്ട് കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ രോഗിയായിക്കൊണ്ട് കിടക്കയിൽ കിടക്കുന്ന രോഗി ആ രോഗിയോട് വന്നിട്ട് കൂട്ടുകാരൻ ചോദിക്കുന്നു, കൈഫ ഹാലുക, എങ്ങനെയുണ്ടടാ സുഖമെന്ന് ചോദിക്കുമ്പോ അൽഹംദുലില്ലാ എന്നാണ് അവൻ മറുപടി പറയുന്നതെങ്കിൽ, അൽഹംദുലില്ലാ എന്നാണ് മറുപടി
പറയുന്നതെങ്കിൽ അല്ലാഹു അവന് അവന്റെ ആയുസ്കാലത്ത് അവൻ ചെയ്ത സൽക്കർമ്മങ്ങളുടെ സമാനമായ പ്രതിഫലങ്ങൾ മുഴുവനും എഴുന്നേൽക്കാൻ പോലും കഴിയാതെ കിടക്കുന്ന നാളിൽ പോലും അവന്റെ അക്കൗണ്ടിലേക്ക് പടച്ചും രേഖപ്പെടുത്തുമെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ എന്ത് അപകടം വന്നാലും ചോദിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം നമ്മൾ നോക്കേണ്ടത് നമ്മളെക്കാൾ താഴ്ന്നവരിലേക്കാണ് നോക്കേണ്ടത്. കൈയുള്ളവൻ നോക്കേണ്ടത് കൈയില്ലാത്തവരിലേക്കാണ്, കൈയുള്ളവൻ നോക്കേണ്ടത് കൈയില്ലാത്തവരിലേക്കാണ്, കാല് നഷ്ടപ്പെട്ടു പോയവൻ നോക്കേണ്ടത് കാലുള്ളവൻ നോക്കേണ്ടത് കാല് നഷ്ടപ്പെട്ടവരിലേക്കാണ്, കൈകാലുകൾ നഷ്ടപ്പെട്ടു പോയവൻ അവൻ നോക്കേണ്ടത് സംസാര ശേഷിയും കാഴ്ച ശേഷിയും ഇല്ലാത്തവനിലേക്കാണ്. എന്നേക്കാൾ താഴ്ന്നവനിലേക്ക് ഞാൻ നോക്കുമ്പോഴാണ് എനിക്ക് ഈമാൻ വർദ്ധിക്കുകയും എനിക്ക് റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകൾ വർദ്ധിക്കുകയും ചെയ്യേണ്ടത്. ഏത് പ്രതിസന്ധിയിലും അല്ലാഹു ഉണ്ട് എന്ന ഒരു ചിന്ത, അതായിരുന്നു മുൻഗാമികളുടെ ഏറ്റവും വലിയ ഉൾക്കരുത്ത്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രമൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചതാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു ഒരുപാട് സമ്പത്ത് നൽകി, ഒരുപാട് ആടുകളെ നൽകി, ഒരുപാട് പത്ത് മക്കളെ നൽകി, ഒരുപാട് ഒട്ടകങ്ങളെ നൽകി, നല്ല സൗന്ദര്യവും നൽകി. അങ്ങനെ പടച്ചവൻ ഓരോ പരീക്ഷണങ്ങൾ നൽകുകയാണ്. അമ്പിയാക്കൾക്കാണ് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാകുക. അമ്പിയാക്കൾക്ക് അയ്യൂബ് നബിക്ക് പരീക്ഷണം നൽകി. അയ്യൂബ് നബിയുടെ പത്ത് മക്കളെയും ഓരോ മക്കളെയായിട്ട് പടച്ചവൻ വിളിച്ചുകൊണ്ടുപോയി. ഓരോ മക്കളും മരിക്കും, ഓരോ മക്കളും മരിക്കുമ്പോ ഇബ്ലീസ് ലാനത്തുള്ളാഹിയാലേ, ഇബ്ലീസ് വന്നുകൊണ്ട് അയ്യൂബ് നബിയോട് ചോദിക്കും, ഓ പ്രവാചകരെ, നിങ്ങൾ റബ്ബിന് നിങ്ങൾ ഇത്ര തന്നെ ഇഷ്ടമില്ലാതായോ? നിങ്ങളുടെ മക്കളെ ഓരോരുത്തരെ കൊണ്ടുപോവുകയാണല്ലോ, നിങ്ങളുടെ പടച്ചവൻ നിങ്ങളെ തീരെ ഇഷ്ടമില്ലല്ലേ എന്ന് ചോദിക്കും. ഇബ്ലീസിന് ആട്ടി പറഞ്ഞേക്കും, പോടാ, എനിക്ക് ഹസ്ബി അല്ലാ, എനിക്ക് എന്റെ റബ്ബ് മതി എന്ന് പറഞ്ഞ് സമാധാനിക്കും. അങ്ങനെ പത്ത് മക്കളും മരിച്ചുപോയി, പത്ത് മക്കളും മരിച്ചുപോയി, തന്റെ സമ്പാദ്യങ്ങൾ സമ്പത്ത് മുഴുവനും പോയി, ഒട്ടകങ്ങൾ മുഴുവനും ചത്തുപോയി, എല്ലാ സമ്പാദ്യങ്ങളും പോയി. ഓരോന്ന് നഷ്ടപ്പെടുമ്പോഴും ഇബ്ലീസ് വരും, ഇബ്ലീസ് വിളമ്പിക്കാൻ വേണ്ടി വരും. ഇബ്ലീസ് പറയും, എന്താണ് എന്ത് വലിയ പരീക്ഷണം അത്, ഒരു പ്രവാചകനായി നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്ത പരീക്ഷണം. ഇബ്ലീസിന് ആട്ടി പറഞ്ഞേക്കും, ഹസ്ബി അല്ലാ, എനിക്ക് എന്റെ റബ്ബ് മതി എന്ന് പറയും. അവസാനം ഒരു നിലക്കും മഹാനായ അയ്യൂബ് നബിയെ പിഴപ്പിക്കാൻ കഴിയില്ല എന്നറിഞ്ഞപ്പോഴാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അയ്യൂബ് നബിക്ക് ചെയ്ത ഏറ്റവും വലിയ ഉപദ്രവം എന്താണെന്നറിയോ? അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഉള്ളിലേക്ക് മലദ്വാരത്തിലൂടെ ഒരു വിഷവാതകം ഇബ്ലീസ് ഊതിവിടുകയാണ്. ഒരു വിഷത്തിന്റെ വായു ഊതിവിട്ടു. ആ വായു അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രക്തത്തിൽ കലർന്നു. ശരീരം മൊത്തം വ്രണമായി മാറി. ആളുകൾ മൊത്തം ഒളിച്ചോടാൻ തുടങ്ങി. അയ്യൂബ് നബിയിൽ നിന്നും അകലാൻ തുടങ്ങി. ഭാര്യ പോലും പോയി. അയ്യൂബ് നബി ഒറ്റക്കായി. എന്നിട്ടും അവിടെ വിഷമിച്ചില്ല, അവിടെ സങ്കടപ്പെട്ടില്ല. പടച്ചവനോട് പറഞ്ഞു, ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ, എനിക്കെല്ലാം നൽകുന്നവൻ റബ്ബ. എപ്പോഴാ ഇത് പറയുന്നത് അറിയുമോ? അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു കുളിക്കടവിലേക്ക് ചെന്നാ പോലും ആ കുളിക്കടവിലേക്ക് മറ്റൊരാളും വരില്ല. അയ്യൂബ് നബി പുറത്തിറങ്ങിയാൽ ആ പരിസരത്താരും നിൽക്കില്ല. അത്രമേൽ വലിയ ദുർഗന്ധമായിരുന്നു. പക്ഷേ അയ്യൂബ് നബി വിഷമിച്ചില്ല, സങ്കടപ്പെട്ടില്ല. അവിടെ മനസ്സിലുണ്ടായിരുന്ന ഈമാൻ, ഹസ്ബി അല്ലാ, എനിക്കല്ല മതി എന്ന ഒരു ചിന്തയായിരുന്നു. ആ ഒറ്റ ഈമാനിന്റെ പവർ കൊണ്ട് പടച്ചവൻ ആ അസുഖത്തെ ശരിയാക്കി കൊടുത്തു, ആ അസുഖത്തെ തിരിച്ചു കൊടുത്തു. മാത്രമോ ആ അസുഖം തിരിച്ചു കൊടുത്തു മാത്രമല്ല, പത്തു മക്കളെയും നൽകി അല്ലാഹു, പത്തു മക്കളെയും നൽകി. തിരിച്ചുപോയ ഭാര്യ റഹ്മത്ത് ബീവി വീണ്ടും കൂടെ വന്നു, തന്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ തിരിച്ചു കിട്ടി. അതാണ് അല്ലാഹുവിനെ തവക്കുലാക്കുന്നവർ ആരുണ്ടോ അവർക്ക് അല്ലാഹുവിന്റെ സഹായം ഉണ്ടാകുമെന്ന് ഖുർആൻ. ഒരിക്കലും ഈമാൻ പതറിപ്പോകാൻ പാടില്ല. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം, സക്കരിയ നബിയുടെ ചരിത്രം അമ്പിയാക്കളുടെ ചരിത്രത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും വലിയ ഭീതിപ്പെടുത്തുന്ന ചരിത്രമാണ് സക്കരിയ നബിയുടെ. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊലപ്പെടുത്താൻ വേണ്ടി സക്കരിയ നബിയെ കൊലപ്പെടുത്താൻ വേണ്ടി ചൂതരായ ആളുകൾ കൂടെ കൂടുകയാണ്. അക്രമികൾ പിന്നാലെ കൂടി. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊലപ്പെടുത്താൻ വേണ്ടി കൂടെ കൂടി. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഓടിപ്പോയി. അങ്ങനെ ഓടിപ്പോകുമ്പോ പിറകെ ശത്രുക്കളായ ും അക്രമികളും കൂടെ ഉണ്ടായിരുന്നു, അവരും പിറകെയുണ്ട്. അങ്ങനെ ഓടിയിട്ട് സക്കരിയ നബി രക്ഷയ്ക്ക് വേണ്ടി ഓടുമ്പോഴാണ് ദൂരെയുള്ള ഒരു മരം അല്ലാഹു സുബ്ഹാനഹു വതആല ആ മരത്തെ രണ്ടായി പിളർത്തി കൊടുക്കുന്നു. ആ മരത്തെ രണ്ടായി പിളർത്തി കൊടുത്തു. സക്കരിയ നബി അലൈഹിസ്സലാം ആ മരത്തിനകത്തേക്ക് കയറി ചെന്നു. ആ മരം രണ്ടായി പിളർന്ന മരം, അത് രണ്ട് ഭാഗമായി പിളർന്നിരുന്ന മരം, അത് കൂടി മാറുകയാണ്. രണ്ടും കൂടി ചേർന്നു.
സക്കരിയാ നബിയെ തെരഞ്ഞു വന്ന ആളുകൾക്ക് കാണാനില്ല, അവർക്ക് കാണാൻ കഴിയുന്നില്ല. ആ കാണാൻ കഴിയാത്ത ആളുകൾ അവർ വന്നിട്ട് തന്നെ അന്വേഷിക്കുകയാണ് സക്കരിയാ നബിയെ. ആ സമയത്താണ് ലഅനതുല്ലാഹി ഇബ്ലീസ്, ഇബ്ലീസ് ഇറങ്ങി വന്നുകൊണ്ട് ആ ശത്രുക്കളായ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. സക്കരിയാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ മരത്തിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോ ആ മരം കൂടിയപ്പോ സക്കരിയാ നബി പുറത്തിട്ടിരുന്ന ഒരു ഷാൾ, ഒരു മേൽവസ്ത്രം, ആ വസ്ത്രത്തിന്റെ ഒരു തലപ്പ് പുറത്തൽപ്പഭാഗത്ത് ഇങ്ങനെ കാണാനുണ്ട്. ഇബ്ലീസ് കാണിച്ചു കൊടുത്തു, കണ്ടോ ഇതാ സക്കരിയ, ഈ മരത്തിനുള്ളിലുണ്ട് സക്കരിയ, ഈ മരത്തിനുള്ളിലുണ്ട് സക്കരിയ. അതുകൊണ്ട് മരം നിങ്ങളെ പിളർത്തിയാൽ നിങ്ങൾക്ക് സക്കരിയെ കൊലപ്പെടുത്താം അലൈഹിസ്സലാം. ആളുകൾ മരത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ഈർച്ചവാള് കൊണ്ട് മുറിക്കാൻ തുടങ്ങി, ഈർച്ചവാള് കൊണ്ട് മുറിച്ചെടുക്കാൻ തുടങ്ങി. ഉള്ളിൽ സക്കരിയാ നബി അലൈഹിസ്സലാത്തു വസ്സലാമുണ്ട്. ഈർച്ചവാള് കൊണ്ട് മുറിച്ചെടുക്കാൻ തുടങ്ങി, ഈർച്ചവാള് കൊണ്ട് മുറിച്ചെടുത്തിട്ട് സക്കരിയാ നബിയുടെ തലയുടെ മൂർത്താവിലെത്തിയപ്പോഴാ മൂർത്താവിലെത്തിയിട്ടുണ്ട്. ആ സമയത്ത് സക്കരിയാ നബിക്ക് സങ്കടം വന്നു, അൽബിൽ പേടി തോന്നി. അള്ളാനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാനെ വിളിച്ചുകൊണ്ട് സങ്കടം പറയുകയാണ്. ആ സമയത്താണ് അല്ലാഹുവിന്റെ വഹി വരുന്നത്, ഓ നബിയേ, ഇനി എങ്ങാണ് നിങ്ങൾ വിഷമം പറഞ്ഞ, ഇനി എങ്ങാണ് നിങ്ങൾ സങ്കടം പറഞ്ഞ, ഇനി എങ്ങാണ് നിങ്ങൾ വേദന അനുഭവിച്ചുകൊണ്ട് വേദന കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ നിങ്ങളുടെ പേര് ഞാൻ അമ്പിയാക്കളുടെ പട്ടികയിൽ നിന്ന് ദീവാനുള്ള അമ്പിയായി എന്ന് അമ്പിയാക്കളുടെ രജിസ്റ്ററിൽ നിന്ന് നിങ്ങളുടെ പേര് ഞാൻ എടുത്തു കളയുമെന്ന് അല്ലാഹുവിന്റെ പ്രഖ്യാപനം വരികയാ. സക്കരിയാ നബി ക്ഷമിച്ചിരുന്നു, സക്കരിയാ നബി രണ്ട് കഷ്ണമായി കൊണ്ട് പിളർത്തി, സുബ്ഹാനല്ലാഹ്, രണ്ട് കഷ്ണമായി കൊണ്ട് പിളർത്തുകയാണ്. അങ്ങനെ പിളർത്തിയിട്ട് രക്തമൊഴിച്ചുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു പോയി സക്കരിയാ നബി അലൈഹിസ്സലാം. നിങ്ങൾ സ്വർഗത്തിലേക്ക് വെറുതെ അങ്ങ് കടക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ച, നിങ്ങളുടെ മുൻഗാമികൾ തീർത്തുപോയ ത്യാഗങ്ങൾ അവർ അനുഭവിച്ചു വെച്ച ത്യാഗങ്ങൾ, ആ ത്യാഗങ്ങളുടെ അംശം പോലും അനുഭവിക്കാതെ, അതിൽ നിന്നൊരിക്കു പോലും അനുഭവിക്കാതെ നിങ്ങൾ നാളെ സ്വർഗത്തിൽ കടക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളോട് മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങൾ. ഈ സമയങ്ങളിലൊക്കെ മുൻഗാമികൾ ജീവിച്ചതുപോലെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവർ സഞ്ചരിച്ചു പോയ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള മാർഗമെങ്കിലും നമ്മൾ അന്വേഷിക്കണം. എവിടെയും ഒരു പേടി ഉണ്ടാകണം, അല്ലാഹു കാണുന്നുവെന്നുള്ള ഒരു പേടി ഉണ്ടാകണം. ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ സമ്പത്ത് ഒരുപാട് അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, സമ്പാദ്യങ്ങൾ നൽകിയിട്ടുണ്ട്, ദാരിദ്ര്യം നമുക്കില്ല, ആരോഗ്യം നൽകിയിട്ടുണ്ട്. പക്ഷേ അല്ലാഹുവിനെ കുറിച്ച് ഓർക്കുന്ന മനസ്സാണ് നമുക്കില്ലാതെ പോകുന്നത്. നമ്മുടെ മുൻഗാമികളുടെ ചിന്തകളും അവരുടെ ജീവിതങ്ങളും എങ്ങനെയായിരുന്നു, അവർ ഏതൊരു സമയത്തും അവരുടെ എത്രത്തോളം എന്ന് വെച്ചാൽ അല്ലാഹുവിന്റെ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു പാഠമുണ്ട്. അമ്പിയാക്കളോട് മുഴുവനും അല്ലാഹുവിന്റെ പ്രവാചകന്മാരോട് മുഴുവനും അല്ലാന്റെ ഖുർആൻ കൽപ്പിച്ച കൽപ്പനയാണത്. യാ അയ്യുഹർ റസൂൽ കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഅമലു സാലിഹാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹർ റസൂൽ കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും, തിന്നുന്ന ഭക്ഷണം അത് ഹലാലായ ഭക്ഷണമായിരിക്കണം. ഹറാമുകളെ കഴിക്കുന്നത് ഒരു തുള്ളി വച്ചെങ്കിലും ഹറാമ് തന്റെ വയറ്റിൽ കടക്കുമോ എന്നുള്ളൊരു പേടി അത് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈമാനിന്റെ ഒന്നാമത്തെ ഘട്ടം വരേണ്ടത് അവിടെയാണ്. അമ്പിയാക്കൾക്ക് മുഴുവനും അള്ളാഹ് കൊടുത്ത ഓർഡർ അതാണ്, നിങ്ങൾ ഹലാലായ ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. ഒരിക്കൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ വഴിയരികിൽ ഒരു കാരക്ക കാണുകയാണ്. വഴിയരികിൽ ഒരു കാരക്ക കാണുന്നുണ്ട്. ആ കാരക്ക കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു കാരക്കയോ രണ്ട് കാരക്കയോ കണ്ടാൽ അത് ഒഴിവാക്കി കളയേണ്ടതല്ലത് ഭക്ഷണം കഴിക്കേണ്ടതാണ്. പക്ഷേ ഈ നിലത്ത് കിടക്കുന്ന കാരക്ക അത് സക്കാത്തിന്റെ മുതലാണെങ്കിലോ എന്ന് ഞാൻ പേടിച്ചു പോകുന്നു. നബിക്ക് സക്കാത്തിന്റെ മുതൽ ഉപയോഗിക്കാൻ പാടില്ല, അഹ്ലു ബൈത്തിനും സക്കാത്ത് ഉപയോഗിക്കാൻ പാടില്ല. അഥവാ ഇതെങ്ങാനും സക്കാത്തിന്റെ സമ്പത്താണെങ്കിൽ ആ സക്കാത്തിൽ നിന്നും മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട സമ്പത്ത് ഒരു അംശമെങ്കിലും ഒരു കാരക്ക ചീളെങ്കിലും എന്റെ വയറ്റിൽ കിടന്നാൽ അത് ഞാൻ ഒരിക്കലും വിട്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ
ഹറാമ് കടന്നാൽ അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് ഹറാമുകൾ വ്യാപിച്ച കാലമാണ്, ഹറാമുകൾ പരന്നുപോയ സമയമാണ്, എവിടെ നോക്കിയാലും ഹറാമാണ്, ഹറാമുകളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയാത്തൊരവസ്ഥയാണ്. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം സിദ്ദീഖ് തങ്ങളുടെ അരികിലേക്ക് ഒരു പഴയ കൂട്ടുകാരൻ വന്നു. ആ കൂട്ടുകാരൻ വന്നിട്ട് ഒരുപാട് പലഹാരങ്ങൾ നൽകി. സിദ്ദീഖ് തങ്ങൾ ആ പലഹാരം കഴിച്ചു. ആ പലഹാരം കഴിച്ചതിന് ശേഷമാണ് ആ മനുഷ്യൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, ഈ ഭക്ഷണം എവിടെന്നാണെന്നറിയോ ഇതെനിക്ക് എന്റെ ഒരു കൂട്ടുകാരൻ നൽകിയതാണ്. ഞാൻ പണ്ട് ഇസ്ലാമിലില്ലാതിരിക്കുന്ന സമയത്ത്, മുസ്ലിം അല്ലാതിരിക്കുമ്പോൾ ഞാൻ ജ്യോത്സ്യപ്പണി നടത്തിയിരുന്നു. അങ്ങനെ ഞാൻ ജ്യോത്സ്യപ്പണി നടത്തിയിട്ട് എന്തോ ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ അദ്ദേഹം ഉദ്ദേശിച്ച കാലം നടപ്പിലായി. ആ കൂട്ടുകാരൻ നടപ്പിലായതിന്റെ സന്തോഷം രേഖപ്പെടുത്തിയിട്ട് എനിക്ക് നൽകിയ ഭക്ഷണമാണിത്, അതാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു, അഹ്ലക്ത നഫ്സീ എടാ എന്നെ നീ നശിപ്പിച്ചല്ലോ, എന്നെ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തന്റെ വായിലേക്ക് വിരലിട്ടുകൊണ്ട് ആ കഴിച്ച ഭക്ഷണങ്ങളെ മുഴുവനും ഛർദിച്ച് പുറത്തേക്ക് കളയുകയാണ്. എത്രയോ തവണ ഛർദിക്കുകയാണ്. ആയിഷ ബീവി എന്നുകൊണ്ട് പറഞ്ഞു, ഉപ്പ മതി എന്ന് പറഞ്ഞു. സിദ്ദീഖ് തങ്ങൾ വീണ്ടും പരമാവധി വയറ്റിലേക്ക് കയറിപ്പോയ ആ ഹറാമിന്റെ ഭക്ഷണമാണത്, ജോലി പണിയെടുത്തുകൊണ്ട് ലഭിച്ച സമ്പത്തിന്റെ ഭക്ഷണമാണത്, ആ ഭക്ഷണം തന്റെ ഉള്ളിലേക്ക് കയറിപ്പോയല്ലോ എന്ന് പേടിച്ചുകൊണ്ട് അത് മുഴുവനും പുറത്തേക്ക് ഛർദിച്ച് തുപ്പി. എന്തുകൊണ്ട് ഹറാമ് കടക്കരുത്, തന്റെ വയറ്റിൽ ഹറാമ് കടക്കരുത് എന്നൊരു ദൃഢനിശ്ചയമായിരുന്നു അവർക്ക്. ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് വേണ്ടി പോലും വലിയ സൂക്ഷ്മതയായിരുന്നു മുൻഗാമികളായ പണ്ഡിതന്മാർക്കുണ്ടായിരുന്നത്, സ്വാലഹീങ്ങൾക്കുണ്ടായിരുന്നത്, ആലിമീങ്ങൾക്കുണ്ടായിരുന്നത്. മുൻഗാമികൾക്ക് വലിയ സൂക്ഷ്മതയായിരുന്നു. കച്ചവടത്തിന് പോലും സൂക്ഷ്മതയാണ്. ഏതിടപാട് നടത്തുമ്പോൾ പോലും അല്ലാഹുവിനെ ഓർത്തുകൊണ്ടല്ലാതെ ഒരു ഇടപാട് പോലും നടത്താൻ പാടില്ല. കച്ചവടം നടത്തുകയാണെങ്കിൽ പോലും അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, അത്താജിറു സദൂഖുൽ അമീൻ വഅന്ന നബിയീന വസ്സിദ്ദീഖീന വസ്വാലിഹീൻ. സത്യസന്ധനായ, കാപട്യം കാണിക്കാത്ത, വഞ്ചനകൾ കാണിക്കാത്ത കച്ചവടക്കാരൻ അവൻ നാളെ പ്രവാചകന്മാരോടുകൂടെ സ്വാലിഹീങ്ങളോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് കള്ളം പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കറിയോ, മഹാനായ ഒരു സ്വാലിഹായ മനുഷ്യൻ കച്ചവടം നടത്തിയിരുന്നു. ആ കച്ചവടം നടത്തിയിരുന്ന ആ പണ്ഡിതൻ വലിയ പളച്ചവനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളായിരുന്നു. അയാളുടെ ഏറ്റവും വലിയ പ്രത്യേകത വസ്ത്ര കച്ചവടമാണ് നടത്തിയിരുന്നത്. ഏത് കച്ചവടം നടത്തുകയാണെങ്കിലും ഏത് വസ്ത്രം എടുത്ത് വിൽപ്പന നടത്തുകയാണെങ്കിലും അവിടെ പറഞ്ഞിരുന്നത്, അവിടെ ആ കച്ചവടം വാങ്ങാൻ വരുന്ന ആളോട് പറയും, അതിന്റെ കുറവുകളൊക്കെ പറഞ്ഞു കൊടുക്കും, ഇതിന് നിന്നെ കുറവുണ്ടെന്ന് പറയും. കുറവുകൾ പറഞ്ഞു കൊടുത്തിട്ടേ കച്ചവടം നടത്താവൂ. കാരണം എന്തുകൊണ്ടാണ്? പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ആരെങ്കിലും വഞ്ചന കാണിച്ചാൽ കച്ചവടത്തിൽ വഞ്ചന കാണിച്ചാൽ ഫലൈസ മിന്ന, അവൻ ഇസ്ലാമിന്റെ പരിധിക്കിൽ നിന്ന് പുറത്താണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ആ കൽപ്പന കേട്ടുകൊണ്ട് എല്ലാ കാര്യത്തിലും എല്ലാ വസ്ത്രം വിൽക്കുമ്പോഴും അതിന്റെ കുറവുകളെ പറഞ്ഞുകൊണ്ടായിരുന്ന വിൽപ്പന നടത്തിയിരുന്നതോ? ഒരു ദിവസം ഒരു ജൂതനായ ആള് വന്നു പീടികയിലേക്ക്, കടയിലേക്ക് ഒരു ജൂതൻ വന്നു, ഒരു വസ്ത്രം വാങ്ങാൻ വേണ്ടി വന്നു. 3000 രൂപയുടെ വസ്ത്രം വാങ്ങി. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല, ജോലിക്കാരനാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ വസ്ത്രം വാങ്ങിയിട്ട് തിരിച്ചുപോയി. മുതലാളി വന്നുകൊണ്ട് ജോലിക്കാരനോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കച്ചവടം? ഇന്ന് 3000 രൂപക്കൊരു വസ്ത്രം പോയിട്ടുണ്ട്, ഒരു ജൂതനാള് കൊണ്ടുപോയത്. നീ അതിന്റെ കുറവുകളെ കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. ഇല്ല, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. സുബ്ഹാനല്ലാഹ്, മേടിച്ചുപോയി. എവിടെയാണ് വാങ്ങിയ ആൾ? എവിടെ അയാൾ എങ്ങോട്ടാണ് പോയത്? അന്വേഷിച്ചു. അയാൾ ഒരു കച്ചവട സംഘത്തിന്റെ കൂടെയാണ് പോയതെന്ന് പറഞ്ഞു. ആ കച്ചവട സംഘത്തെയും അന്വേഷിച്ചുകൊണ്ട് ഈ മുതലാളി നടന്നു പോവുകയാണ്. രണ്ടു ദിവസം നടന്നു പോയിട്ടാണ് ആ കച്ചവട സംഘത്തെ കണ്ടെത്തിയത്. എന്നിട്ട് ആ സംഘത്തോട് ചോദിച്ചിരുന്നു, എന്റെ കടയിൽ നിന്നും 3000 ദിനാറിന് വസ്ത്രം വാങ്ങിയ ആൾ ഈ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് അയാൾ മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, പൊന്നു സഹോദര,
ഇതാ നിങ്ങളുടെ 3000 ദിനാർ, നിങ്ങൾ വസ്ത്രം എനിക്ക് തരണം. എന്താ കാര്യം? ഞാൻ ഒരിക്കലും, അയാൾ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇതിന്റെ കുറവുകളെ പറയാതെ വസ്ത്രം വിൽക്കാറില്ല. നിങ്ങൾക്ക് വിറ്റപ്പോൾ അതിന്റെ കുറവുകൾ പറയാൻ എന്റെ ജോലിക്കാരൻ മറന്നുപോയിരുന്നു സഹോദര. അതുകൊണ്ടാണ് നിങ്ങൾ ആ കച്ചവടം എനിക്ക് തൃപ്തിപ്പെട്ട കച്ചവടമായിട്ടില്ല. റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന് ഞാൻ പേടിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആ കച്ചവട ആ സാധനം വാങ്ങിയ ജൂതനായ മനുഷ്യൻ ചോദിക്കുകയാ, എന്തിനാ നിങ്ങൾ ഇത്രമേൽ പേടിക്കുന്നത്? ഇതിനെ നിങ്ങളെ പ്രേരിപ്പിച്ച കാര്യം എന്താ? ആ മനുഷ്യനോട്, ആ ജൂതനായ മനുഷ്യനോട് ഈ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു, ഞങ്ങളുടെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, വഞ്ചനകൾ കാണിക്കുന്നവൻ അവൻ ഞങ്ങളിൽ പെട്ടവനല്ല എന്ന് മുത്തലവി പറഞ്ഞിട്ടുണ്ട്. ഞാൻ കച്ചവടത്തിൽ വഞ്ചന കാണിച്ച എനിക്ക് നാളെ സ്വർഗീയ ലോകത്ത് വെച്ചുകൊണ്ട് എന്റെ പ്രവാചകനെ കണ്ടുമുട്ടാൻ കഴിയില്ലല്ലോ എന്നോർത്തുകൊണ്ടാണ് ഇതെന്ന് കേട്ടപ്പോ ആ ജൂതനായ മനുഷ്യൻ പറയുകയാണ്. എന്നാ നിങ്ങൾക്കൊരു കാര്യം പറയണോ? ഞാൻ നിങ്ങൾക്ക് നൽകിയ 3000 ദീനാറുണ്ടല്ലോ, അത് കള്ളനാണയമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ആ 3000 ദീനാർ എനിക്ക് തിരിച്ചു തരണം. ഞാൻ നിങ്ങൾക്ക് നല്ല 3000 ദീനാർ നൽകാ, നിങ്ങളുടെ വസ്ത്രം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ ഈ വിശ്വാസിയുടെ അരികിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. കച്ചവടത്തിൽ പോലും വഞ്ചന കാണിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാതൃകയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എപ്പോഴും നമ്മൾക്ക് ഒരു പേടിയുണ്ടാകണം, ഒരു ഹൗഫ് എപ്പോഴും മനസ്സിലുണ്ടാകണം. എത്ര വലിയ ആലിമീങ്ങളാണെങ്കിലും എത്ര വലിയ ആബിദാണെങ്കിലും നമുക്കൊക്കെ ഒരു അഞ്ചു വക്ത ജമാഅത്തിൽ അങ്ങ് പങ്കെടുക്കുമ്പോഴേക്ക് തലക്കേടില്ല ഞാൻ നന്നായി എന്നൊരു തോന്നലുണ്ടാകാറുണ്ട്. പടച്ചും കാക്കട്ടെ, ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എത്ര വലിയ ആലിമാണെങ്കിലും എത്ര വലിയ സ്വാലിഹാണെങ്കിലും അവന്റെ കൽബിൽ ഞാൻ രക്ഷപ്പെട്ടു പോകുമോ എന്ന ഒരു പേടി എപ്പോഴും ഉണ്ടായിരിക്കണം. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് മദീനത്തെ മുനാഫിഖീങ്ങളുടെ പേര് പറഞ്ഞു കൊടുത്തു, ഒരു ലിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ തങ്ങളുടെ പിന്നാലെ കൂടി വിറക കൂടിയിട്ട് ചോദിക്കുകയാണ്, ആ ലിസ്റ്റ് ഒന്ന് തരുമോ, ആ ലിസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ? ഇല്ല, കാണിച്ചു തരൂല എന്ന് പറഞ്ഞു. അവസാനം ചോദിക്കുന്നു, എങ്കിൽ ആ ലിസ്റ്റ് എനിക്ക് വേണ്ട, ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരുമോ, ആ കൂട്ടത്തിൽ എന്റെ പേരുണ്ടോ? ആരാ ചോദിക്കുന്നത്? മദീനത്തെ മുനാഫിക്കുകളുടെ കൂട്ടത്തിൽ എന്റെ പേരുണ്ടോ എന്ന് ചോദിക്കുന്നത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. തങ്ങൾ പറഞ്ഞു, ഇല്ല, എന്റെ പേരില്ല, നിങ്ങളുടെ പേരില്ല. അൽഹംദുലില്ലാ എന്ന് സന്തോഷിക്കുകയും ആരാണ് പ്രിയമുള്ളവരെ? ഉമറു ഫിൽ ജന്ന, ഉമർ സ്വർഗത്തിലാണെന്ന് പഠിപ്പിച്ചു പ്രവാചകൻ. സ്വർഗത്തിലാണെന്ന് മാത്രമല്ല, ഉമറിന് നാളെ സ്വർഗത്തിൽ ഒരു വെള്ളക്കൊട്ടാരമുണ്ടെന്ന് പോലും പറഞ്ഞു മുത്തനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഉമർ തങ്ങളാണ് മദീനത്തെ മുനാഫിക്കുകളുടെ പേര് പറഞ്ഞപ്പോ ആ പേരുകളുടെ കൂട്ടത്തിൽ എന്റെ പേരുണ്ടോ എന്ന് സംശയത്തോടുകൂടി നോക്കുന്ന ഒരു പേടി. ആ പേടിയാണ് വിശ്വാസിക്കുണ്ടാകേണ്ടത്. എത്ര വലിയ അലിമായാലും എത്ര വലിയ ആബിദായാലും എത്ര വലിയ സ്വാലിഹായാലും അവന്റെ അലുബിൽ ഉണ്ടാകേണ്ട പേടി ഞാൻ രക്ഷപ്പെടുമോ എന്ന ഒരു പേടിയാണ്. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ വേളയിൽ കിടക്കുമ്പോ ആളുകൾ വന്ന് ചോദിക്കും, മുമ്പിൽ ഇങ്ങനെ കരയാണ്. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു കരയുമ്പോ ആളുകൾ വന്നുകൊണ്ട് ചോദിക്കുന്നു, എന്തിനാ കരയുന്നത്? നിങ്ങളുടെ ദോഷങ്ങൾ ഓർത്തുകൊണ്ടാണോ? പാപങ്ങളെ ഓർത്തുകൊണ്ടാണോ? ആ മഹാനുഭാവം പറഞ്ഞു, ദുനൂബി അഹ്വനു മിൻ ഹാദ തുറാബ്, എന്റെ പാപങ്ങൾ ഇതാ ഈ പൊടിമണ്ണിനേക്കാൾ കുറവാണ്, അത്രയും ചെറിയ തെറ്റുകളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഞാൻ പേടിക്കുന്നത് ഞാൻ മരിച്ചു പോകുന്നതിന് മുമ്പ് എന്റെ കൽബിൽ നിന്നും ഈമാൻ ഊരിക്കളയുമോ എന്നാണ് ഞാൻ പേടിക്കുന്നതെന്ന് സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു. ഈ ഒരു പേടി, ഈ ഒരു ഹൗഫാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ എല്ലാ ദിവസവും വിചാരണ നടത്തിയിരുന്നവരാണ്. ഈ ചരിത്രം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു മയ്യത്ത് കുളിപ്പിച്ചു. മയ്യത്ത് കുളിപ്പിച്ചപ്പോ സ്വഹാബികൾ ഒരു അത്ഭുത സംഭവം കാണുകയാണ്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിന്റെ പുറം ഭാഗത്ത് ചാട്ടവാറുകൊണ്ട് അടികിട്ടി അടയാളം കാണുന്നു. ചാട്ടവാർ
കൊണ്ട് അടിയിട്ടി അടയാളം കാണുകയാണ്. മയ്യത്ത് കുളിപ്പിക്കുമ്പോഴാണ്, മയ്യത്ത് കുളിപ്പിക്കുമ്പോ മോശപ്പെട്ടത് കണ്ടാ പറയാൻ പാടില്ല എന്നാണ് സ്വഹാബികൾ ആരോടും പറഞ്ഞില്ല. പക്ഷേ മനസ്സിലൊരു വേദന, ആരാണ് ഖലീഫയെ അടിച്ചത്, ആരാണ് ഖലീഫയെ മർദ്ദിച്ചത്, ആരാണ് ഖലീഫയെ അക്രമിച്ചത്. ജനാസയൊക്കെ കബറടക്കിയിട്ട് അവർ നേരെ ചെന്നു. മഹനീയായ ആതിക ബീവിയുടെ അരികിലേക്ക് ചെന്നു. ഉമർ തങ്ങളുടെ ഭാര്യയാണ്, ആതിക ബീവിയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, എല്ലയോ മഹദി, ഞങ്ങൾ ഇങ്ങനെ കുളിപ്പിക്കുമ്പോ, മയ്യത്ത് കുളിപ്പിക്കുമ്പോ ഞങ്ങൾ ഇങ്ങനെ മാരകമായ ഒരു മോശപ്പെട്ട രംഗം കണ്ടു. മഹാനായ ഖലീഫയുടെ പുറംഭാഗത്ത് ചാട്ടവാറുകൊണ്ട് അടികിട്ടി അടയാളം കാണാൻ കഴിഞ്ഞു. ആരാണ് ഖലീഫയെ മർദ്ദിച്ചത്, ആരാണ് ഖലീഫയെ അക്രമിച്ചത്? മഹദിയായ ആതിക ബീവി പറയുകയാണ്, ഓ പ്രിയപ്പെട്ട സഹോദര, ആരും മർദ്ദിച്ചതല്ല, ആരും അക്രമിച്ചതല്ല, ആരും വേദനിപ്പിച്ചതല്ല, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രിയായി കഴിഞ്ഞാൽ തന്റെ ചാട്ടവാറ് കയ്യിലെടുക്കും, ചാട്ടവാറ് കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്ക് അടിക്കാൻ തുടങ്ങും, പുറത്തേക്ക് ആഞ്ഞടിക്കാൻ തുടങ്ങും. എന്നിട്ട് പറയും, എടോ ഖത്താബിന്റെ മകനെ, നീ ആളുകളെ നന്നാക്കുകയും നീയിട്ട് നന്നാകുന്നില്ലല്ലോ, ആളുകളെ നന്നാക്കിയിട്ട് നീ നന്നാകാതെ നടക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ചാട്ടവാറെടുത്തുകൊണ്ട് എല്ലാ ദിവസവും രാത്രിയിൽ തന്നെ പുറത്തേക്ക് അടിക്കുമായിരുന്നു എന്ന് ആതിക ബീവി. ആരാ പ്രിയമുള്ളവരെ, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു ഹാസിബു ഖബല അൻ തുഹാസബു, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്ന ദിവസം വരുന്നതിന്റെ മുമ്പേ നിങ്ങൾ സ്വയം വിചാരണ ചെയ്യണമെന്ന് ഖുർആന്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് മഹാനായ ഉമർ തങ്ങൾ സ്വന്തം ചാട്ടവാറു കൊണ്ട് പുറത്തേക്ക് അടിക്കുമായിരുന്നു. ആ അടയാളമാണ് വഫാത്തായപ്പോൾ അവിടെ പുറത്ത് ചാട്ടവാറിന്റെ അടയാളം കണ്ടുപോയത്. ഖലീഫയാണ്, ഉമറു ഫിൽ ജന്ന, സ്വർഗം കൊണ്ട് വാഗ്ദാനം നൽകിയ സ്വഹാബി വജ്യനാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ട്? അവർക്കുണ്ടായ പേടിയാണ്. ആ പേടി ഉണ്ടാകുമ്പോഴാണ് സ്വർഗം ഉണ്ടാകുന്നത്. പേടിക്കാണ് സ്വർഗം. അല്ലാഹനെ കുറിച്ച് പേടിക്കുന്നവരുണ്ടോ? അല്ലാഹുവിന്റെ സ്ഥാനത്തെ പേടിക്കുന്നവർ, അല്ലാഹുവിന്റെ ഹിസാബിനെ പേടിക്കുന്നവർ, അല്ലാഹുവിന്റെ രക്ഷയെ പേടിക്കുന്നവർ അവർക്കാണ്. തന്റെ താല്പര്യങ്ങളെ തൊട്ട് ശരീരത്തെ മാറ്റി നിർത്തിയിട്ട് അല്ലാഹുവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ശരീരത്തെ കൊണ്ടുപോയവൻ, അവർക്കുള്ള വാഗ്ദാനം എന്താണെന്നറിയോ? അവർക്കുള്ള അഭയസ്ഥാനം അത് സ്വർഗമാണ്, സ്വർഗമാണ്. സ്വർഗമുണ്ടാകണമെങ്കിൽ ഏറ്റവും വലിയ നിബന്ധന ഒന്ന് പേടിയാണ്, ഹൗഫാണ്. ആ പേടി വിശ്വാസികൾക്ക് ഉണ്ടാകണം. അതാണ് മുൻഗാമികളായ ആലിമികൾ നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അർഹമുർ റഹീമായ തമ്പുരാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ ആലിമികളോടുകൂടെ, ആ സ്വാലിഹീങ്ങളോടുകൂടെ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും അല്ലാഹു നൽകുമാറാകട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.